ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जय श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृन्द। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्ण। അധ്യായം 13. ഇന്ന് തൊട്ട് നമുക്ക് ജ്ഞാനയോഗമാണ്. അപ്പൊ ഇന്നലെ ഭക്തിയോഗം ഇന്നലത്തോടുകൂടി അവസാനിച്ചു. ഭക്തിയോഗത്തിലെ ലാസ്റ്റ് അധ്യായമായിരുന്നു ഇന്നലെ 12ാമത്തെ അധ്യായം. അതിൽ ഭഗവാൻ നമുക്ക് മനസ്സിലാക്കി തന്നത്, അതായത് നമുക്ക് എങ്ങനെ അതായത് ഭക്തിയോഗം നമ്മൾ എങ്ങനെ പരിശീലിച്ചെടുക്കണം, ആ ഭക്തന്റെ ഒരു ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഭക്തന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയുള്ള ഭക്തനെയാണ് ഭഗവാൻ ഇഷ്ടം എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. അർജുനൻ ചോദിച്ചു, അതായത് അവ്യക്ത രൂപത്തിൽ ആരാധിക്കുന്നതാണോ അല്ലെങ്കിൽ വ്യക്തരൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നതാണോ പരിപൂർണത ഉള്ളവരെന്ന് ചോദിച്ചപ്പോ ഭഗവാൻ എന്ത് പറഞ്ഞു? ഭഗവാൻ പറയാണ്, ഭഗവാന് വ്യക്തരൂപത്തിൽ മനസ്സുറപ്പിച്ച് ഭഗവാൻ ദൃഢവിശ്വാസത്തോടെ ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കുന്നവരാണ് പരിപൂർണത ഉള്ളതെന്ന് ഭഗവാൻ പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ അവരും വരുമില്ല എന്നല്ല, പക്ഷെ ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷം, ഒരുപാട് സമയത്തിന് ശേഷം ഭഗവാൻ പറയാന്ന്, അതായത് ക്ലേശോധികതരസ്തേഷാം, അതായത് അവ്യക്താസക്ത ചേതസാം, ആരാണോ ഭഗവാന്റെ അവ്യക്ത രൂപത്തിൽ ഇഷ്ടപ്പെടുന്നത് ഭഗവാനെ ആരാധിക്കാൻ, ആ ഭഗവാൻ ഒരു രൂപമില്ല, ഭഗവാൻ ഒരു വെളിച്ചം മാത്രം, ചൈതന്യം മാത്രം എന്ന് ആരാധിക്കുന്നവർ, അവരെന്താണ്, അവർക്ക് അവരുടെ വഴി വളരെ ദുഷ്കരമാണ്, പ്രയാസമേറിയതാണെന്ന് ഭഗവാൻ സ്വയം പറയുന്നു. പിന്നെ നമുക്ക് കലിയുഗത്തിലെ ഭഗവാന്റെ അവതാരം എങ്ങനെയാണ്? അർച്ചാവിഗ്രഹം. നമുക്ക് തപാൽ പെട്ടികളുടെ ആ ഉപമാണ് നമുക്ക് തന്നത് ഇന്നലെ അല്ലെ, ഇന്നലെ മനസ്സിലാക്കി. അതായത് ഭഗവാൻ അതായത് തപാൽ പെട്ടി എന്ന് പറയുമ്പോൾ എന്താണ്, പോസ്റ്റ് ഓഫീസ് അംഗീകൃതമായിട്ടുള്ള ഒരു തപാൽ പെട്ടിയാണ്. അപ്പൊ അതിൽ നമ്മൾ കത്തുകൾ ഇടുമ്പോൾ എന്താണ്, അത് എവിടെയാണോ നമ്മൾ അതിന്റെ ഡെസ്റ്റിനേഷൻ, അതിലേക്ക് അവർ കത്തുകൾ എത്തും. അതേപോലെ തന്നെ ഭഗവാൻ കലിയുഗത്തിൽ എങ്ങനെയാണ് വരുന്നത്? അർച്ചവിഗ്രഹ രൂപത്തിലാണ്. അർച്ചവിഗ്രഹം എന്ന് പറഞ്ഞാൽ മണ്ണിന്റെയോ മരത്തിന്റെയോ കല്ലിന്റെയോ എന്ത് വേണമെങ്കിലും ആകാം, നമുക്കതിനെ ആരാധിക്കാം. അതായത് ഭഗവാൻ നമുക്കൊരു സേവനം അനുഷ്ഠിക്കാനായിട്ട് ഒരു അവസരം തരികയാണ് ഭഗവാൻ ആ രൂപത്തില്. അതാണ് നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. പിന്നെ ഭഗവാൻ ഒരുപാട് ഗുണങ്ങൾ പറഞ്ഞു. ഇന്ന ഗുണങ്ങൾ ഉണ്ടെങ്കിൽ എനിക്ക് ആ ഭക്തനെ ഇഷ്ടമാണെന്ന് ഭഗവാൻ പറഞ്ഞു. ആദ്യം പറഞ്ഞു ഭഗവാൻ മനസ്സ് ഭഗവാനിൽ ഉറപ്പിക്കാൻ പറഞ്ഞു. അത് സാധ്യമല്ലെങ്കിൽ എന്താണ്, ഭക്തിയുടെ സേവനത്തിന്റെ ആ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ പറഞ്ഞു. അതും സാധ്യമല്ലെങ്കിൽ എന്താണ്, ഭഗവാന് വേണ്ടി പരിശ്രമിക്കാൻ വേണ്ടി പറഞ്ഞു, ഭഗവാന് വേണ്ടി സേവനം അനുഷ്ഠിക്കാൻ പറഞ്ഞു അല്ലെ. അല്ലെങ്കിൽ അതും പറ്റുന്നില്ല എങ്കിൽ എല്ലാ കർമ്മഫലത്തിന്റെയും ത്യാഗം ചെയ്യാൻ പറഞ്ഞു ഭഗവാൻ. അങ്ങനെ ഭഗവാൻ ഓരോ രീതികൾ നമുക്ക് എങ്ങനെയാണ് ഭഗവാനെ ഭക്തിയിലേക്ക്, അത് എന്തുകൊണ്ടാണ് ഭഗവാനെ എങ്ങനെ പ്രാപിക്കണമെന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഭഗവാനെ എങ്ങനെയുള്ള ഗുണങ്ങളോടുകൂടിയ ഭക്തനെയാണ് ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ മനസ്സിലാക്കി. അപ്പൊ ഇന്നെന്താണ്, അധ്യായം 13 ഇവിടുന്ന് ജ്ഞാനയോഗമാണ്. ഇനി ലാസ്റ്റ് 6 അധ്യായങ്ങൾ എന്താണ്? ജ്ഞാനയോഗമാണ്. ജ്ഞാനയോഗം എന്തുകൊണ്ട്? അപ്പൊ നമുക്കറിയാം ഭക്തിയാണ് എല്ലാം അല്ലെ. ഭക്തിയാ മാം അഭിജാനാതി, ഭഗവാൻ പറയുന്നു ഭക്തിയിലൂടെ മാത്രം എന്നെ പ്രാപിക്കാൻ പറ്റും. അത് നമുക്ക് മനസ്സിലായി. പക്ഷെ ഇതെന്തിനാണ് ഇപ്പൊ നമുക്ക് ജ്ഞാനം എന്തിന്റെ ആവശ്യമാണ്? എന്തുകൊണ്ടാണ് ഇപ്പൊ നമുക്ക് ജ്ഞാനത്തിന്റെ ആവശ്യം? അതായത് സ്വമേധയാ ഭക്തി ചെയ്യാൻ എല്ലാവരെ കൊണ്ടും കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ടാണ് ഈ ജ്ഞാനം. കാരണം ചിലർക്ക് എന്താണ്, ചിലർക്ക് സ്വമേധയാ ഭക്തി ചെയ്യാൻ പറ്റും ഭഗവാനായിട്ട്, പക്ഷെ ചിലർക്ക് അത് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ കർമ്മയോഗവും ജ്ഞാനയോഗവും തന്നിട്ടുള്ളത്. കർമ്മം ചെയ്ത് പരിശുദ്ധരായിട്ട്, അതായത് ഫലത്തെ നമ്മൾ ത്യാഗം ചെയ്ത് നമുക്ക് പരിപൂർണതയിലേക്ക് എത്താൻ പറ്റും, ഭക്തിയിലേക്ക് വരാൻ പറ്റും. പക്ഷെ അതേപോലെ നമ്മൾ എന്താണ്, ജ്ഞാനത്തിലൂടെ ഭഗവാന്, പക്ഷെ കർമ്മത്തിലൂടെയോ ജ്ഞാനത്തിലൂടെയോ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല, ഭക്തിയിലേക്ക് തന്നെ നമ്മൾ വരണം. അതുകൊണ്ടാണ്. അപ്പൊ
ജ്ഞാനം എങ്ങനെയാണ്? ഭഗവാൻ ആരാണ്, ഞാൻ ആരാണ്, ഭഗവാനായിട്ടുള്ള ബന്ധം എന്താ, ഭഗവാന് ഭൗതിക പ്രകൃതി, നമ്മൾ കാണുന്ന പ്രകൃതി എന്താണ്, ഇതൊക്കെ ജ്ഞാനം നമുക്ക് നേടിക്കഴിഞ്ഞിട്ട് എന്താണ് നമ്മൾ കൂടുതൽ ഭഗവാനിലേക്ക് അടുക്കാൻ പറ്റും. അതായത് നമുക്കൊരു വ്യക്തിയെ കുറിച്ച് കൂടുതൽ കൂടുതൽ കേൾക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ എന്താണ് ആ വ്യക്തിയോട് ഒരു ഇഷ്ടം തോന്നുന്ന പോലെ തന്നെ ഭഗവാന്റെ കാര്യങ്ങൾ ജ്ഞാനത്തിലൂടെ, ഭഗവാന്റെ ജ്ഞാനം നമ്മൾ എന്താ പറയാ നമ്മൾ മനസ്സിലാക്കി എടുക്കുമ്പോൾ എന്താണ് ഭഗവാനോടുള്ള ഇഷ്ടം കൂടും. അപ്പൊ നമുക്ക് എന്താ പറയുക ക്രമേണ നമുക്ക് ഭക്തിയിലേക്ക് വരാം. അങ്ങനെ ഭക്തി ചെയ്ത് നമുക്ക് പരിപൂർണതയിലേക്ക് എത്താൻ പറ്റും. അതുകൊണ്ടാണ് നമുക്ക് ഈ ഭഗവാൻ ജ്ഞാനയോഗം കൂടി തരുന്നത്. അങ്ങനെയാണ്. പക്ഷെ നമുക്ക് ലാസ്റ്റ് എന്താണ് ഭക്തി തന്നെ വേണം. ജ്ഞാനമായാലും കർമ്മമായാലും ഭഗവാൻ ശുദ്ധ ഭക്തി, അനന്യഭക്തി എന്ന് പറയുമ്പോൾ എന്താണ് ജ്ഞാന കർമാതി അനാവൃതം. അതായത് കർമ്മത്തിന്റെ അതായത് നമ്മൾ ഫ്രൂട്ടീവ് ആക്ടിവിറ്റി എന്ന് പറയും. അതായത് നമുക്ക് ആ പ്രതിപ്രവർത്തനങ്ങളെ, ആ ഫലം പ്രതീക്ഷിച്ചിട്ടുള്ള ആ കർമ്മങ്ങളെ ഉപേക്ഷിച്ച് പിന്നെ മാനസിക ഊഹാപോഹങ്ങൾ ഇല്ലാത്ത ഒരു ഭക്തിയാണ് ഭഗവാന് ഇഷ്ടം. അതാണ് ശുദ്ധ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അതാണ് നമുക്കറിയാം ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ 5 ടോപ്പിക്സ് ആണ്. അതായത് ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങളുണ്ട്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ജീവാത്മാവ്, പ്രകൃതി, പുരുഷൻ, ജീവാത്മാവ്, കാലം, കർമ്മം, ഇങ്ങനെ 5 ടോപ്പിക്സ് ആണ് ഭഗവത്ഗീതയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. പക്ഷെ ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പ്രകൃതിയെ കുറിച്ചും പുരുഷനെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പൊ 3 ടോപ്പിക്സ് ആണ് ഇന്നത്തെ അധ്യായം കവർ ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ശ്ലോകം നോക്കാം നമുക്ക്. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ് വേദിതും ഇച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ ചോദിക്കുകയാണ് ഇവിടെ. അതായത് അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി എന്താ, പുരുഷൻ എന്താ, ക്ഷേത്രം എന്താ, ക്ഷേത്രജ്ഞൻ, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെ കുറിച്ചെല്ലാം അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഇവിടെ എത്ര കാര്യങ്ങൾ ചോദിക്കുന്നു അർജുനൻ അവിടെ. അതായത് അർജുനൻ ചോദിക്കുകയാണെ എനിക്ക് പ്രകൃതി പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താ, പുരുഷൻ എന്ന് പറഞ്ഞാൽ എന്താ, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താ, ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ എന്താ, ജ്ഞാനം എന്താ, ജ്ഞാനത്തിന് വിഷയമാകുന്നത് എന്താ. അപ്പൊ 6 കാര്യങ്ങൾ ഇവിടെ അർജുനൻ ആഗ്രഹിക്കുകയാണ് ഭഗവാനിൽ നിന്ന് അറിയാൻ. അതായത് പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാന വിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. അപ്പൊ എന്താണ് ക്ഷേത്രം? അതിന് ഉത്തരം എന്താണ്? ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരമാണ്. അപ്പൊ ശരീരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കാണുന്ന ഭൗതികമായിട്ട് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ ശരീരമാണ് ക്ഷേത്രം അപ്പൊ പറയുന്നത്. പിന്നെ അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. എന്താണ്? ഈ ശരീരത്തെ മനസ്സിലാക്കുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ ക്ഷേത്രജ്ഞൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഇപ്പൊ ഈ ശരീരം എന്താണ്? നമുക്കൊരു കർമ്മവേദി. അതായത് നമുക്ക് കർമ്മം ചെയ്യണമെങ്കിൽ ശരീരം വേണ്ടേ? അതുകൊണ്ട് ഈ ശരീരം എന്താണ്? ഒരു കർമ്മവേദിയാണ്. അതിന്റെ ഉള്ളിൽ ആരുണ്ട്? ഈ ശരീരത്തിനെ മനസ്സിലാക്കുന്ന ഒരു യജമാൻ. ഇപ്പൊ ഒരു വീടുണ്ടെങ്കിൽ വീടിന്റെ ഉള്ളിൽ ആരുണ്ടാകും? വീടിന്റെ യജമാനൻ ഉണ്ടാവില്ല. അതുപോലെ ശരീരത്തിന്റെ ഉള്ളിൽ ശരീരത്തിന്റെ യജമാനൻ ആരാണ്? ക്ഷേത്രജ്ഞൻ. അതാണ് യജമാനൻ എന്ന് പറയുമ്പോൾ ക്ഷേത്രജ്ഞൻ, അല്ലെങ്കിൽ ശരീരത്തെ അറിയുന്നവൻ, മനസ്സിലാക്കുന്നവൻ ക്ഷേത്രജ്ഞനാണ് അതായത് നമ്മുടെ ഈ ജീവാത്മാവിനെയാണ് നമ്മൾ പറയുന്നത് എന്ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. എന്താണ്? നമ്മുടെ ഈ ആത്മാവിന്റെ കർമ്മവേദി. അതായത് നമ്മൾ പ്രവർത്തിക്കാൻ ഒരു ശരീരം ആവശ്യമാണ്. അത് മനുഷ്യന്റേത് തന്നെ ആവണമെന്നില്ല. അത് പക്ഷി മൃഗാദികളുടെയോ ആവാം, ജലചരത്തിന്റെ ആവാം, എന്ത് തന്നെ ആയാലും. ഇപ്പൊ ഒരു നായയായാലും പട്ടിയായാലും നമുക്കൊരു ആനയായാലും നമുക്ക് എന്തൊരു പക്ഷി മൃഗാദികളെ കാണുമ്പോഴും അവർക്കൊരു ശരീരമുണ്ട്. എന്തുകൊണ്ടാണ്? അവർക്കൊരു പ്രവർത്തിക്കേണ്ടേ അവർക്ക്. അതുകൊണ്ടാണ് ആ ശരീരം. അപ്പോ അത് അവരുടെ കർമ്മവേദി. ഇത് നമ്മുടെ കർമ്മവേദി. അപ്പോ കർമ്മവേദിയാണ് ശരീരം. അതാണ് ക്ഷേത്രം. അതിന്റെ ഉള്ളിലിരിക്കുന്നത് ആരാണ്? ജീവാത്മാവ്. അത് ക്ഷേത്രജ്ഞൻ. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോ ഈ ആത്മാവിനെ നമ്മൾ എന്താ ഇവിടെ പറയുന്നത്? ബദ്ധനായ ആത്മാവ്. ശരിക്കും പറഞ്ഞ ആത്മാവ് 2 തരം ആത്മാക്കൾ, അതായത് മുക്ത ആത്മാക്കൾ, ബദ്ധാത്മാക്കൾ എന്ന് പറയുന്നു. മുക്ത ആത്മാ എന്ന് പറയുന്ന നമ്മുടെ ഈ 3 ഗുണങ്ങൾക്കും അതീതനായി നിൽക്കുന്നവനാണ് മുക്ത ആത്മാവ്. നമ്മൾ പറയില്ല ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിയെ നമ്മൾ മുക്ത ആത്മാവെന്ന് പറയും. അപ്പൊ അതാണ് അവരിപ്പോ എന്താണ്? അവർക്ക് ഇങ്ങനെ ഈ ബ്രഹ്മ നിർവ്വാണം പോകിയ ആൾക്കാരാണ്. അതായത് അവർ ഭൗതികതയിൽ നിന്നുകൊണ്ട് തന്നെ അവർക്ക് എന്താണ്? ആധ്യാത്മികതയിലേക്ക് ഉയരാൻ സാധിക്കുമായിരിക്കും. അതാണ് അവർ മുക്ത ആത്മാക്കളാണ്. പക്ഷെ നമ്മളെല്ലാവരും എന്താണ്? ബദ്ധാത്മാക്കൾ. എന്തുകൊണ്ടാണ്? നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് നമ്മൾ ജീവാത്മാക്കൾ. ഭഗവാന്റെ താഴ്ന്ന ശക്തി അല്ലെങ്കിൽ അധമ ശക്തി എന്ന് പറയുന്നത് ഈ ഭൗതിക പ്രപഞ്ചം. അപ്പൊ ഇതാണ് ഭൗതിക പ്രപഞ്ചമാണ് താഴ്ന്ന ശക്തി എന്ന് പറയുന്നത്. അപ്പോ ഈ താഴ്ന്ന ശക്തി ഭൗതിക പ്രപഞ്ചത്തില് നമ്മൾ ഈ സമ്പർക്കം വരുമ്പോ, അതായത് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയായ ഈ നമ്മൾ ഭൗതിക ജീവാത്മാക്കൾ സമ്പർക്കം വരുമ്പോ 3 ഗുണങ്ങളുണ്ട്, സത്വ രജസ്തമ. ആ ഗുണങ്ങൾക്ക് അടിമയായി കഴിയുമ്പോൾ എന്താണ്? നമ്മൾ ബദ്ധരാകപ്പെടുന്നു. അതുകൊണ്ടാണ് ബദ്ധനായ ആത്മാവ് എന്ന് പറയുന്നത് നമ്മളെ. പിന്നെ ബദ്ധ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. അതാണ് കുടുങ്ങിക്കിടക്കാൻ എന്താ കാരണം? നമ്മൾ എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ജനിക്കുന്നത്? ഇവിടെ ജനന മരണങ്ങൾ ആ ചക്രത്തിൽ നമ്മൾ വന്നു പെടാണ്. അതായത് പുനരപി ജനനം പുനരപി മരണം
പുനരപി ജനനി ജഠരേ ശയനം. നമ്മൾ വീണ്ടും വീണ്ടും അമ്മയുടെ ഗർഭപാത്രത്തിൽ വന്ന് വീഴുകയാണ്. കാരണം എന്താണ്? നമ്മുടെ ഈ ബദ്ധാവസ്ഥയാണ്. ബദ്ധാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ 3 ഗുണത്തിന്റെ അടിമയായി കഴിയാണ്. അത് ഈ നമുക്കിപ്പോ സത്വഗുണമായാലും അത് നമ്മളെ അടിമയാക്കി വെക്കും ഇവിടെ. കാരണം എന്താണ്? അവിടെയും ജ്ഞാനം ഉണ്ടായിരിക്കും, അവിടെ സുഖം ഉണ്ടായിരിക്കും. ആ സുഖത്തിന്റെ പുറകെ നമ്മൾ ഓടുമ്പോ എന്താണ്? വീണ്ടും നമ്മളിവിടെ ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ എന്താണ്? വീണ്ടും നമ്മളിവിടെ വരികയാണ്. അതാണ് നമ്മൾ ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കാണ്. ഈ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. കാരണം എന്താണ്? ഈ ഒരു സ്വാഭാവികമായിട്ടുള്ള ഇതാണ് നമ്മുടെ എന്താണ്? നമ്മൾ ഉത്കൃഷ്ട ശക്തിയാണ് ഭഗവാന്റെ. നമ്മൾ ഇവിടെ ഗുണത്തിന് അടിമയായിട്ടല്ല ഇരിക്കേണ്ടത്. നമ്മൾ ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകണം. പക്ഷെ നമ്മൾ ഇവിടെ എന്താണ്? ഈ ഭൗതിക പ്രകൃതി ശാശ്വതമല്ല. നമുക്കറിയാം അല്ലെ? ദുഃഖാലയം അശാശ്വതം. ഭഗവാൻ സ്വയം പറയുന്നു, ഇവിടെ ദുഃഖപൂർണവും അസ്ഥിരവുമാണ് ഭൗതിക പ്രകൃതി. പക്ഷെ നമ്മൾ ഇത് ശാശ്വതമാണെന്ന് കരുതി നമ്മൾ എന്താണ്? ഇവിടെ എൻജോയ് ചെയ്യാൻ നോക്കുകയാണ്, നമ്മൾ ആസ്വദിക്കാൻ നോക്കുകയാണ്. നമ്മൾ ഇവിടെ ആധിപത്യ ഭ്രമം വരികയാണ്. അതായത് ഒരു ജീവാത്മാവ് എന്താണ്? ഭഗവാന്റെ അംശമാണ്. അതിന്റെ ജോലി, അതിന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഭഗവാനെ സേവനം ചെയ്യുന്നത്. കാരണം എന്താണ്? ഭഗവാൻ ആരാണ്? ഭഗവാൻ യജമാനനാണ്, നമ്മൾ സേവകരാണ്. അപ്പൊ സേവനം അനുഷ്ഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. പക്ഷെ നമ്മൾ അത് മറന്നിട്ട് നമ്മൾ ഇവിടെ എന്ത് ചെയ്യുന്നു? ഞാനാണ് യജമാനൻ, ഈ ഭൗതിക പ്രകൃതി എന്റെ കീഴിലാണ്, ഞാൻ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റും, ഞാൻ അപ്പൊ സ്വയം നിയന്ത്രകനാവാണ്. അങ്ങനെ സ്വയം നിയന്ത്രകനാകുമ്പോൾ അതിന്റെ മുകളിൽ, അതായത് ഭൗതിക പ്രകൃതിയുടെ മുകളിൽ എന്താണ്? ആധിപത്യം സ്ഥാപിക്കാനുള്ള ഒരു ഭ്രമത്തിലാണ് നമ്മളൊക്കെ. അതുകൊണ്ടാണ് നമ്മളിവിടെ കുടുങ്ങിക്കിടക്കുന്നത്. പക്ഷെ എപ്പോ നമുക്ക് ഈ ഭ്രമം മാറിക്കിട്ടും, ഞാൻ ഒന്നും തന്നെയല്ല, എല്ലാം ഭഗവാനാണ്, അവന്റെ അധീനതയിലാണ് ഞാൻ പ്രവർത്തിക്കുന്നതും ഈ ഭൗതിക പ്രകൃതിയും പ്രവർത്തിക്കുന്നതും എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ഉടനടി നമുക്ക് ബന്ധമുക്തമാകാൻ കഴിയും. അപ്പൊ നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ പറ്റും. അപ്പൊ നമുക്ക് ഗുണാതീതനാകാൻ കഴിയും. അപ്പൊ നമ്മൾ മുക്ത ആത്മാവാകാനും കഴിയും. അതാണ്. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എന്താ പറയുന്നത് ഇവിടെ? ഇങ്ങനെ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടോ അതിനെ ആശ്രയിച്ചാണ് അയാൾക്ക് ഒരു കർമ്മവേദി ലഭിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ എത്രത്തോളം നമുക്ക് ആ ഒരു കഴിവുണ്ട്, ഈ ഭൗതിക പ്രകൃതിക്ക് മേൽ നമുക്ക് ആ ഒരു ആധിപത്യം സ്ഥാപിക്കാൻ എത്ര കഴിവുണ്ടോ അതിനനുസരിച്ച് ഭഗവാൻ നമുക്ക് അടുത്ത ശരീരം തരും. ഇപ്പൊ ഈ ശരീരം എങ്ങനെയാണ്? കഴിഞ്ഞ ജന്മത്തിലെ നമ്മുടെ കർമ്മഫലമാണ്. അപ്പൊ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലം നമുക്ക് ഇന്നൊരു ജന്മത്തിൽ നമുക്ക് ഒരു ശരീരം ലഭിച്ചു. ഇനിയിപ്പോ ഈ ജന്മത്തിൽ നമ്മൾ എന്തൊക്കെയാണോ പ്രവർത്തിക്കുന്നത്, ഏത് ഗുണത്തിനാണോ അടിമയായിട്ട് ജീവിക്കുന്നത്, അതിനനുസരിച്ച ഒരു ശരീരം അടുത്ത ജന്മത്തിൽ ഭഗവാൻ നമുക്ക് നൽകും. അപ്പൊ ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. കാരണം ഈ ശരീരം ഒരു മാധ്യമമാണ്. അപ്പൊ ഈ ശരീരം ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഭഗവാന്റെ ഭക്തി ആയാലും ഭഗവാന്റെ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്രവർത്തനം ചെയ്യണമെങ്കിൽ നമുക്ക് എന്താ? ഒരു ശരീരം ആവശ്യമാണ്. അപ്പൊ ശരീരം ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ശരീരം എന്താണ്? കർമ്മവേദിയാണ്, കർമ്മം ചെയ്യാനുള്ളതാണ് ഈ ശരീരം. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതാണ് ഭഗവാൻ 84 ലക്ഷം ജീവജാലങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഓരോരുത്തരും എങ്ങനെയാണ് ആ ഭഗവാന്റെ ആ ഒരു നിയമത്തിന്റെ അനുസരിച്ച് നിയമം അനുസരിച്ചാണ് നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജീവിതം എന്താ പറയാ? ഈ വികസന ചക്രത്തിൽ ഇങ്ങനെ നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവല്യൂഷൻ സൈക്കിൾ എന്ന് പറയാം. അപ്പൊ അതിൽ നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോ പക്ഷിയാവും, ചിലപ്പോ മൃഗമാവും, ചിലപ്പോ മനുഷ്യനാകും. വീണ്ടും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ശരീരങ്ങൾ ഇങ്ങനെ മാറുകയാണ്. അപ്പൊ അതാണ് പറയുന്നത്. നമ്മൾ എന്താണ് ഇവിടെ? കാലവ്യയം ചെയ്യാണ്. വെറുതെ നമ്മൾ ജന്മം എടുത്തിട്ട് നമ്മുടെ ആ വിലപ്പെട്ട കാലം നമ്മൾ നശിപ്പിക്കുകയാണ്. കാരണം അത് ഭഗവാനെ പ്രാപിക്കാനുള്ളതാണ്. ബുദ്ധിശക്തി കൂടുതൽ നമുക്ക് ഈ ജന്മത്തിലാണുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കണം. ശ്രീ ഭഗവാൻ ഉവാച. ഭഗവാൻ പറയാണ്, ഇതം ശരീരം കൗന്തേയ ക്ഷേത്രം നിത്യഭിധീയതേ ഏതദ്യോ വേതി ത്വം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു, ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞ. അപ്പൊ നമ്മൾ നേരത്തെ മനസ്സിലാക്കി, അതായത് ശരീരം ക്ഷേത്രമാണ്, ശരീരത്തിന്റെ ഉള്ളിൽ ഇരിക്കുന്ന ആത്മാവ്, ജീവാത്മാവ് ക്ഷേത്രജ്ഞൻ. അപ്പൊ അതായത് ശരീരത്തെ മനസ്സിലാക്കുന്നവൻ, ശരീരത്തെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അത് ജീവാത്മാവ്, ശരീരം കർമ്മവേദി. ഇതാണ് ക്ഷേത്രം. ഇപ്പൊ ഇവിടെ ഈ ചിത്രത്തിൽ നമ്മൾ എന്താ കാണുന്നത്? 2 പക്ഷികൾ കാണുന്നു അല്ലെ? ഇവിടെ ഭഗവാൻ ഇത് നമുക്ക് പരമാത്മാ രൂപത്തിൽ കാണുന്നു. ഇവിടെ 2 പക്ഷികൾ കാണുന്നു. അപ്പൊ ഒരു വൃക്ഷത്തിന്റെ കൊമ്പിന്മേൽ ഇരിക്കുന്ന 2 പക്ഷികളാണ്. അപ്പൊ ഒരു പക്ഷി എന്താ ചെയ്യുന്നത്? മൗനമായിട്ട് ഇരിക്കുകയാണ്. അതൊന്നും തന്നെ പ്രവർത്തനമില്ല, ഒന്നും ചെയ്യുന്നില്ല, അത് വെറുതെ ഇരിക്കുകയാണ്. ഇനി ഒരു പക്ഷി എന്താ ചെയ്യുന്നത്? ഇതൊരു ഉപമ തന്ന് നമുക്ക് മനസ്സിലാക്കി തരാണ് എങ്ങനെയാണെന്നുള്ളത്. നമ്മുടെ ഓരോ ജീവജാലത്തിന്റെ ഉള്ളിൽ എന്താണ്? ജീവാത്മാവും ഉണ്ട്, പരമാത്മാവും ഉണ്ട്. അപ്പൊ പരമാത്മാവ് ഏത് രൂപത്തിലാണ്? ഈ ചിത്രത്തിൽ കാണുന്ന രൂപത്തിൽ 4 കൈകളോടുകൂടിയ ചതുർഭുജാധാരിയായിട്ടുള്ള ആ ക്ഷീരോദകശായി വിഷ്ണുവാണ് എല്ലാവരുടെയും ഹൃദയത്തിന്റെ ഉള്ളിൽ വസിക്കുന്നത്. അപ്പൊ അതെന്താണ്? സാക്ഷ്യം വഹിക്കുകയാണ്.
ഇവിടെ മൗനമായിട്ട് ഇരുന്നിട്ട് എന്താ ചെയ്യുന്നത്? അതെല്ലാം നമ്മുടെ ഈ ജീവാത്മാവാണ്. ഇവിടെ ചിറക് വിടർത്തി ഇങ്ങനെ ആ ഒരു പഴങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ പക്ഷി എന്താണ്? ഇത് ജീവാത്മാവാണ്. ഈ ജീവാത്മാവിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏത്? പരമാത്മാ എന്നുള്ള ആ പക്ഷി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് എന്താ ചെയ്യുന്നത്? അത് വെറുതെ മൗനമായി സാക്ഷ്യം വഹിക്കുകയാണ്. ഈ ജീവാത്മായ പക്ഷി എന്താണ് ചെയ്യുന്നത്? അത് പഴം ഭക്ഷിച്ചുകൊണ്ടിരിക്കുക, പഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്താ ചെയ്യുന്നത്? അതിങ്ങനെ പഴം കഴിച്ച് ആസ്വദിച്ചുകൊണ്ട് അതിവിടെ അടുത്തുള്ള ഒരു പക്ഷിനെ കാണുന്നത് പോലുമില്ല. അതെന്താ ചെയ്യുന്നത്? അത് വളരെ തിരക്കിട്ട് പ്രവർത്തിക്കുകയാണ്. എന്നിട്ട് എന്താണ്? ഈ വൃക്ഷം കഴിഞ്ഞാൽ അടുത്ത കൊമ്പിലേക്ക്, അതായത് അടുത്ത കൊമ്പിലേക്ക് ചാടും. അത് കഴിഞ്ഞാൽ അടുത്ത കൊമ്പിലേക്ക്, ഇങ്ങനെ ചാടി ചാടി അത് പഴങ്ങൾ ഭക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ പഴം ഭക്ഷിക്കുക എന്ന് പറയുമ്പോൾ എന്താണത്? അത് പ്രവർത്തനം ചെയ്യുകയാണ്. ഏത്? ജീവാത്മാവെന്ന പക്ഷി എപ്പോഴും തിരക്കിട്ട് ബിസി. അതായത് നമ്മൾ പറഞ്ഞില്ലേ, ഇവിടെ ഭൂമിയിൽ നമുക്ക് കർമ്മം ചെയ്യാതിരിക്കാൻ കഴിയില്ല. നമ്മൾ എല്ലാവരും കർമ്മം ചെയ്തേ മതിയാവും. പക്ഷെ അത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമ്മുടെ കയ്യിലാണ്. പക്ഷെ ഇവിടെ കർമ്മം ചെയ്യുമ്പോൾ ഇതെന്താണ്? ഈ പക്ഷി എന്താ ചെയ്യുന്നത്? തിരക്കിട്ട് ഇങ്ങനെ ഓരോ കർമ്മം ചെയ്യാണ്. ഓരോ പഴം കഴിക്കുക എന്ന് പറയുമ്പോൾ ഓരോ കർമ്മങ്ങൾ ചെയ്യാണ്. പക്ഷെ ഈ പക്ഷി എന്താ ചെയ്യുന്നത്? ആ കർമ്മത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. അപ്പൊ ഈ ചെയ്യുന്ന പക്ഷിയുടെ, ഈ കർമ്മം ചെയ്യുന്ന പക്ഷിക്ക് എന്താണ്? അതിന്റെ അനന്തര ഫലങ്ങളൊക്കെ ആരാ കൊടുക്കുക? ഈ പരമാത്മാ എന്നുള്ള പക്ഷിയാണ് കൊടുക്കുന്നത്. അപ്പൊ ഈ കർമ്മത്തിനനുസരിച്ച് അടുത്ത ശരീരം നമുക്ക് തയ്യാറാകുന്നു. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ പക്ഷി ഒന്നും ചെയ്യുന്നില്ല. ഇത് വെറുതെ സാക്ഷ്യം വഹിച്ച് അത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് കാരണം. എന്താ അറിയോ? ഓരോ ജീവാത്മാവിനും ഭഗവാൻ എന്താണ്? സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അപ്പൊ ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് നമുക്ക് ഏത് ഗുണത്തിന് അടിമയായി കഴിയണം, നമുക്ക് അതോ ഇനി ഗുണത്തിന് അടിമയാകാതെ നമുക്ക് ഭഗവാന്റെ ഭക്തിയുത സേവനം അനുഷ്ഠിച്ച് നമ്മുടെ കർമ്മങ്ങളെല്ലാം അകർമ്മമാക്കി മാറ്റണോ? കാരണം നമുക്കറിയാം സകാമ കർമ്മ, പിന്നെ നമുക്ക് നിഷ്കാമ കർമ്മ, അകർമ്മ ഉണ്ട്. അപ്പൊ സകാമ എന്ന് പറഞ്ഞാൽ ഞാൻ കർമ്മം ചെയ്യുന്നു, ഫലം വേണം. നിഷ്കാമ എന്ന് പറഞ്ഞാൽ ഞാൻ കർമ്മം ചെയ്യുന്നു, എനിക്ക് ഫലം വേണ്ട. പക്ഷെ അകർമ്മ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഭക്തിയുത സേവനം. അപ്പൊ എന്താണ്? നമുക്ക് ഏത് ഗുണമോ ദോഷമോ ഒന്നും ഉണ്ടാകില്ല. അപ്പൊ അത് നമ്മുടെ കയ്യിലാണ്. ഭഗവാൻ നമുക്ക് ആ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അതിന് ഭഗവാൻ ഇടപെടുന്നില്ല. അപ്പൊ ഇവിടെ ഈ പക്ഷി ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വെറുതെ ഈ പക്ഷിയാണെങ്കിൽ വെറുതെ ഇരിക്കുന്നതും ഇല്ല. പക്ഷെ എപ്പോഴാണോ ഈ പക്ഷി മൗനം, എന്താ പറയാ, പഴങ്ങൾ കഴിക്കുന്നത് നിർത്തിയിട്ട് ആ തൊട്ടടുത്തുള്ള ആ ഒരു പരമാത്മാ എന്നുള്ള ആ പക്ഷിയെ തിരിഞ്ഞു നോക്കുന്നത്, അപ്പോഴാണ് ഈ പരമാത്മാ എന്നുള്ള പക്ഷിക്ക് മനസ്സിലാകുന്നത്. അപ്പൊ ഈ ജീവാത്മാവിനെ എന്താ പറയാ, ഒരു സാക്ഷാത്കാരത്തിന്റെ സമയമായി. അപ്പൊ ഈ പക്ഷിക്ക് ഇപ്പൊ ജ്ഞാനത്തിന്റെ ആവശ്യമുണ്ട് എന്ന്. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ കാര്യങ്ങൾ, ഭഗവത്ഗീത ഈ രൂപത്തിലൊക്കെ നമ്മുടെ മുന്നിലേക്ക് വരുന്നതും. ആ സമയത്താണ് നമുക്ക് ഒരു ഗുരുവിനെ നമുക്ക് കിട്ടുന്നതും. ഭഗവാൻ ഇതൊക്കെ അറേഞ്ച് ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക്? ഭഗവാനാണ്. കാരണം പരമാത്മാ എന്നുള്ള ആ പക്ഷിക്ക് മനസ്സിലാവാണ് ഈ പക്ഷിക്ക് അതിന്റെ സമയമായി. അങ്ങനെയാണ് നമുക്ക് ഈ ഭഗവാന്റെ ജ്ഞാനം മനസ്സിലാക്കാനുള്ള ഒരു അവസരം കിട്ടുന്നത്. പക്ഷെ ആ അവസരം ഒരു സുഹൃതമാണ്. നമുക്ക് എത്രയോ ജന്മത്തിന്റെ സുഹൃതമാണ് ഇങ്ങനെയുള്ള അവസരം കിട്ടുന്നത്. പക്ഷെ നമ്മൾ അതിനെ പാഴാക്കി കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് വീണ്ടും ഒരു ജന്മം, ഇനി എത്ര ജന്മം കഴിഞ്ഞിട്ടാണോ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക നമുക്ക് അറിയില്ല. അപ്പൊ നമ്മളിത് പാഴാക്കാൻ പാടില്ല. അപ്പൊ ഇതാണ് നമ്മൾ പറയുന്നത്. ഇനിയിപ്പോ ഇവിടെ എന്താ കാണുന്നത് ഈ ചിത്രത്തില്? നമ്മൾ പറഞ്ഞു പരമസത്യത്തെ നമ്മൾ 3 രീതിയിലാണ് മനസ്സിലാക്കുന്നത്, അല്ലെ? ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ. 3 രീതിയിലാണ് പരമസത്യത്തെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് ആദ്യത്തെ ഘട്ടം, ഇത് രണ്ടാമത്തെ ഘട്ടം, ഇത് ഫൈനൽ ആണ്. ഏത്? ഭഗവാൻ എന്നുള്ള ആ ഒരു രീതി. ഭഗവാൻ ശ്യാമസുന്ദരനായ രൂപത്തിൽ ഗോലോകത്തില് വസിക്കുന്നുണ്ട് ഭഗവാൻ. അപ്പൊ അതാണ് അവസാനത്തെ മനസ്സിലാക്കൽ. പക്ഷെ ആദ്യത്തേത് എന്താണ്? ഭഗവാൻ ഒരു, എന്താ പറയാ, വെളിച്ചം മാത്രം. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഒരു ജ്യോതിസ് മാത്രം എന്ന് വിചാരിച്ച് ആ ജ്യോതിസിലേക്ക് ലയിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ എന്താണ്? ജ്ഞാനികളാണ്. ഫസ്റ്റ് എന്താണ്? ജ്ഞാനികളെ കുറിച്ചാണ് പറയുന്നത്. ആദ്യത്തെ ഘട്ടം എന്താണ്? ജ്ഞാനികൾ. അവർക്ക് ഒരുപാട് ജ്ഞാനം ഉണ്ടായിരിക്കും. ജ്ഞാനമില്ല എന്നല്ല, ഒരുപാട് വേദങ്ങളുടെയും ഒരുപാട് എന്താ പറയാ ഭഗവാന്റെ കാര്യങ്ങളിൽ ഒരുപാട് ജ്ഞാനം ഉണ്ടായിരിക്കും. പക്ഷെ അവരുടെ ജ്ഞാനം എന്ന് പറഞ്ഞാല് അവ്യക്ത ഭാവത്തെ ആരാധിക്കലാണ്. ഭഗവാൻ ഒരു രൂപമില്ല. ഭഗവാൻ എന്ന് പറയുമ്പോൾ ഒരു അതെന്താണ്? അത് എന്താ പറയാ ബ്രഹ്മസായുജ്യത്തിലേക്ക് ലയിക്കാനാണ് അവർ ആഗ്രഹിക്കുക. അതുകൊണ്ടാണ് അവരുടെ സാക്ഷാത്കാരത്തെ നമ്മൾ എന്ത് പറയും? ബ്രഹ്മ സാക്ഷാത്കാരം. അവർക്ക് കിട്ടുന്നത് എന്താണ്? ജ്ഞാനികൾക്ക് ബ്രഹ്മ സാക്ഷാത്കാരം. കാരണം അവര് ആ ബ്രഹ്മജ്യോതിസ് ഞാൻ കാണിച്ചെന്നു, ആ ഗോലോക ചാട്ടിൽ നമ്മൾ മനസ്സിലാക്കിയില്ലേ, ആ ബ്രഹ്മ സായുജ്യത്തിലേക്കാണ് ഇവരെത്തുന്നത്. അപ്പൊ അവർക്ക് കിട്ടുന്ന മുക്തിയാണ് സായുജ്യ മുക്തി. അതാണ് ബ്രഹ്മസാക്ഷാത്കാരം. രണ്ടാമത്തെ എന്താണ്? ധ്യാനികൾ. നമ്മൾ മനസ്സിലാക്കിയില്ലേ, അഷ്ടാംഗ യോഗികൾ. എന്താ ചെയ്യുന്നവര്? ആ 8 പടികളില്ലേ, നമുക്ക് 8 പടവകൾ ഉണ്ടല്ലേ, എന്താ സ്റ്റെപ്സ്? യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. ഈ 8 സ്റ്റെപ്പുകളും മനസ്സിലാക്കിക്കൊണ്ട് ധ്യാനം ചെയ്ത് ഭഗവാനെ മനസ്സിൽ, അതായത് ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാ രൂപത്തെ ധ്യാനം ചെയ്ത് സാക്ഷാത്കാരം നേടുന്ന ആൾക്കാര് ധ്യാന യോഗികളാണ്. അവരെന്താണ്? അവര് പരമാത്മാ സാക്ഷാത്കാരത്തിലാണ് അവരെത്തുന്നത്. ലാസ്റ്റ് എന്താണ്? ഭഗവാൻ.
ഇത് ഭക്തന്മാരാണ് ചെയ്യുന്നത്. ഭക്തിയുത സേവനം ഏതൊക്കെയാണ്? 9 നവവിധ ഭക്തി, 9 രീതിയിലുള്ള ഭക്തി: ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇങ്ങനെ 9 രീതിയിലുള്ള ഭക്തി ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് ആ ഭക്തന്മാർ. അതാണ് ഭക്തന്മാർ. ലാസ്റ്റ് സ്റ്റേജ് ആണ് അത്. ഗോലോക വൃന്ദാവന ധാമത്തിലേക്ക് പോകാനാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ ഇങ്ങനെയാണ് 3 രീതിയിലുള്ള ആൾക്കാർ 3 രീതിയിൽ അവര് പരിശ്രമിക്കുന്നത്. അപ്പൊ 3 തരത്തിലുള്ള ആത്മസാക്ഷാത്കാരം നേടാനായി ഓരോരുത്തർക്കും സാധിക്കും. അവരെന്താണോ വിശ്വാസം, അവർക്ക് എന്താണ് ആഗ്രഹം, അവരുടെ പ്രയത്നം എന്താണ്, അതിനനുസരിച്ചാണ് ഭഗവാൻ അവരെ വഴിതിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യജ്ഞാനം മതം മമ. ഹേ ഭാരത വംശജ, സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. ഇപ്പൊ ഭഗവാൻ ക്ഷേത്രത്തെ കുറിച്ച് പറഞ്ഞു, ക്ഷേത്രജ്ഞനെ കുറിച്ച് പറഞ്ഞു. ഇനി ഇപ്പൊ ഭഗവാൻ ജ്ഞാനത്തെ കുറിച്ച് പറയാണ്. എന്താണ് ജ്ഞാനം? അപ്പൊ ജ്ഞാനം എന്ന് പറഞ്ഞ എന്താണ്? ക്ഷേത്രത്തിനെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും മനസ്സിലാക്കുന്നതാണ് ജ്ഞാനം. അപ്പൊ എന്താണ്? ജ്ഞാനം ഈസ് ഈക്വൽ ടു എന്താണ്? ക്ഷേത്ര പ്ലസ് ക്ഷേത്രജ്ഞ. അതാണ്. അപ്പൊ ജ്ഞാനം എന്ന് പറയുമ്പോൾ നമുക്ക് ക്ഷേത്രത്തിനെ കുറിച്ചും, അതായത് ഈ കാണുന്ന ശരീരത്തെ കുറിച്ചും അതിന്റെ ഉള്ളിൽ വസിക്കുന്ന ക്ഷേത്രജ്ഞനെ കുറിച്ചും അറിയുന്നതാണ് ജ്ഞാനം. അപ്പൊ ഉള്ളിൽ ആരൊക്കെയാണ്? നമ്മൾ പറഞ്ഞു, നേരത്തെ പറഞ്ഞു ക്ഷേത്രജ്ഞൻ എന്ന് പറയുമ്പോൾ ജീവാത്മാവാണെന്ന് പറഞ്ഞു. പക്ഷെ ഭഗവാൻ ഒന്നും കൂടി ഇവിടെ പറയുന്നുണ്ട്, ഞാനും കൂടി ക്ഷേത്രജ്ഞനാണ്. എന്താണ്? ഭഗവാനും ക്ഷേത്രജ്ഞനാണ്. കാരണം എന്താണ്? നമ്മുടെ ഉള്ളിലെ വെറും ജീവാത്മാവ് മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ നമ്മളിപ്പോ ചിത്രം നേരത്തെ കണ്ടു, 2 പക്ഷികളാണ്, ഒന്ന് ജീവാത്മാവ്, ഒന്ന് പരമാത്മാവ്. അപ്പൊ നമ്മുടെ ഉള്ളിൽ ആരുണ്ട്? ജീവാത്മാവിന്റെ കൂടെ ആ സുഹൃത്ത് എന്ന രൂപത്തിൽ പരമാത്മാവും വസിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് 2 ക്ഷേത്രജ്ഞന്മാരാണ്. എത്രയാണ്? ഓരോ ശരീരത്തിലും 2 ക്ഷേത്രജ്ഞന്മാരാണ് ഉള്ളത്. അത് ജീവാത്മാവും പരമാത്മാവും 2 ക്ഷേത്രജ്ഞന്മാരാണ് ഉള്ളത്. അത് നമ്മൾ മനസ്സിലാക്കണം, അത് മറക്കാൻ പാടില്ല. 2 ക്ഷേത്രജ്ഞന്മാർ. അപ്പൊ അതായത് ഇപ്പൊ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് അവന്റെ ശരീരത്തെ കുറിച്ച് മാത്രം, ഇപ്പൊ എനിക്ക് എന്റെ കൈ മുറിയുമ്പോൾ, ഇപ്പൊ എനിക്ക് എന്റെ കൈ മുറിയുമ്പോൾ എനിക്ക് മാത്രമാണ് അതിന്റെ വേദന മനസ്സിലാകുന്നത്. അത് എന്റെ വീട്ടിലെ എന്റെ ഭർത്താവിനോ അല്ലെങ്കിൽ എന്റെ മക്കൾക്കോ അതിന്റെ വേദന മനസ്സിലാക്കാൻ കഴിയില്ല. അവര് സഹതാപം കാണിക്കാം, പക്ഷെ ഞാൻ അനുഭവിക്കുന്ന ആ വേദന അവർക്ക് മനസ്സിലാവില്ല. കാരണം എന്താണ്? എന്റെ ആത്മാവും അവരുടെ ആത്മാവും വേറെ വേറെയാണ്, കാരണം വ്യത്യസ്തമാണ്. പക്ഷേ പരമാത്മാവ് അങ്ങനെയല്ല. പരമാത്മാവ് എങ്ങനെയാണ്? എന്റെ ഉള്ളിലും ഉണ്ട്, എന്താ പറയാ, നമ്മുടെ മറ്റുള്ള നമ്മൾ കാണുന്ന എല്ലാ എന്താ പറയുക ജീവജാലങ്ങളുടെ ഉള്ളിലും പരമാത്മാവുണ്ട്. അപ്പൊ ആ പരമാത്മാവിന് എന്താണ്? സകല ജീവജാലങ്ങളെ കുറിച്ചും അറിവുണ്ട്. അതാണ് വ്യത്യാസം. നമ്മൾ എന്താണ്? നമ്മൾ അണു ആത്മാ, ഭഗവാൻ എന്താണ്? വിഭു ആത്മാ. ഇതാണ് വ്യത്യാസം. നമ്മൾ അണു ആത്മാ, ഭഗവാൻ വിഭു ആത്മാ എന്ന് വിളിക്കും. കാരണം എന്തുകൊണ്ടാണ്? അതായത് നമുക്ക് നമ്മുടെ ശരീരത്തെ കുറിച്ച് മാത്രമേ അറിവുള്ളൂ. ഇപ്പം മറ്റുള്ളവർക്ക് എന്ത് വേദന കിട്ടുന്നു, അവർക്ക് എന്ത് സന്തോഷം അനുഭവിക്കുന്നു, നമുക്കൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. എനിക്ക് എന്റെ ശരീരം മാത്രം. പക്ഷെ പരമാത്മാവിന് എങ്ങനെയാണ്? എല്ലാ ശരീരത്തെ കുറിച്ചും അവന് ജ്ഞാനമുണ്ട്. ഈ ഇദ്ദേഹം എന്താ ചിന്തിക്കുന്നത്, അവരെന്താ ചിന്തിക്കുന്നത്, അവരെന്താ പ്രവർത്തിക്കുന്നത്, എല്ലാം നോളജും ആർക്കുണ്ട്? പരമാത്മാവിനുണ്ട്. അതാണ് വിഭു ആത്മ. അതാണ് വ്യത്യാസം. ഇപ്പൊ ഒരു രാജാവിനെ ഉദാഹരണം എടുക്കുമ്പോൾ, ഒരു രാജാവിന് എങ്ങനെയാണ്? ആ രാജ്യത്തിലെ എല്ലാവരുടെയും ഭൂമിയെ കുറിച്ചുള്ള അറിവുണ്ടായിരിക്കും. കാരണം എന്താണ്? അദ്ദേഹം രാജാവാണ്, ഭരിക്കുകയാണ്. അപ്പൊ എല്ലാ പ്രജകളുടെ ഭൂമിയെ കുറിച്ചുള്ള അറിവ് അദ്ദേഹത്തിന് ഉണ്ടായിരിക്കും. പക്ഷെ ഓരോ വ്യക്തികൾക്ക് എന്താണ്? അവരവരുടെ ഭൂഭാഗത്തെ കുറിച്ചുള്ള അറിവ് മാത്രമേ ഉണ്ടായിരിക്കൂ. പക്ഷെ രാജാവിനല്ല. രാജാവിന് എല്ലാവരുടെ കാര്യങ്ങളും അറിയായിരിക്കും. അതേപോലെ തന്നെ ഭഗവാൻ, പരമാത്മാ രൂപത്തിലുള്ള ഭഗവാൻ എല്ലാവരുടെ കാര്യങ്ങളും അറിയാം. പക്ഷെ നമുക്ക് അവനവന്റെ കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. അതാണ് വ്യത്യാസം. ഇപ്പൊ ജ്ഞാനം എന്ന് പറഞ്ഞ എന്താണ്? ക്ഷേത്രത്തിനെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചുള്ള അറിവാണ്. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞനാണ് ഞാൻ എന്ന് ഭഗവാൻ അരുളി ചെയ്തു. അപ്പൊ ഭഗവാൻ പറയാണ്, എല്ലാ ജീവജാലങ്ങളും 84 ലക്ഷം ജീവജാലങ്ങളുടെ ഉള്ളിലും ഭഗവാൻ പരമാത്മാ രൂപത്തിൽ ഉണ്ട്. അപ്പൊ അവനും ക്ഷേത്രജ്ഞനാണെന്ന് ഭഗവാൻ പറയാണ്. ഒരു വ്യക്തിക്ക് സ്വശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ ശരീരം അറിയാം, മറ്റുള്ളവരുടെ ശരീരം അറിയാൻ പറ്റില്ല. അതേപോലെ സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാകട്ടെ എല്ലാ ശരീരങ്ങളെ കുറിച്ചും തികച്ചും അറിയാം. ഭഗവാൻ എല്ലായിടത്തുണ്ട്, ഭഗവാൻ എല്ലാ ശരീരത്തിലും ഉണ്ട്. അതുകൊണ്ട് എന്താണ്? ഭഗവാൻ എല്ലാവരുടെ കാര്യം നല്ലതുപോലെ അറിയാൻ കഴിയും. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. അതായത് ഒരു പക്ഷിയുടെ ആയിക്കോട്ടെ, ഒരു മൃഗത്തിന്റെ ആയിക്കോട്ടെ, ഒരു ജലചരത്തിന്റെ ആയിക്കോട്ടെ, ഒരു മനുഷ്യന്റെ ആയിക്കോട്ടെ, എല്ലാവരുടെയും ഭഗവാന് കൃത്യമായിട്ട് അറിയാം കർമ്മങ്ങൾ എന്താന്ന്. അതേപോലെയാണ് കർമ്മഫലങ്ങളും നമുക്ക് കിട്ടുന്നത്. അതെന്താണ്? ഭഗവാൻ സാക്ഷ്യം വഹിക്കുകയാണ്, നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കർമ്മഫലങ്ങളെല്ലാം. ശ്ലോകമില്ല, ഞാൻ വായിക്കാം.
महाभूतान्यहङ्कारो बुद्धिरव्यक्तमेव च इन्द्रियाणि दशैकं च पञ्चेन्द्रियगोचराः इच्छाद्वेष सुखं दुःखं सङ्घाताश्चेतना धृतिः एतत् ക്ഷേത്രം സമാസേന സവികാരം ഉദാഹൃതം. ഇവിടെ എന്താ പറയുന്നത്? മഹാഭൂതങ്ങൾ, മിഥ്യ അഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ് 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖ ദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രവർത്തനങ്ങളുമായി വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് ഇപ്പൊ ഇവിടെ ഇത്രയും പറയുന്ന കാര്യങ്ങൾ, പഞ്ചമഹാഭൂതങ്ങളായിക്കോട്ടെ, മിഥ്യാഹങ്കാരം, നമ്മുടെ ബുദ്ധി, മനസ്സ്, ഗുണങ്ങൾ, രാഗദ്വേഷം, ദ്വന്ദ്വങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താണ്? കർമ്മവും കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനങ്ങളാണ്. കർമ്മവേദിയാകാണ്. നമ്മൾ പറഞ്ഞല്ലേ, ഒരു കർമ്മം ചെയ്യണമെങ്കിൽ, ഇപ്പൊ ഞാനൊരു ആക്ഷൻ ചെയ്യണമെങ്കിൽ എനിക്ക് എന്റെ ശരീരത്തിൽ എല്ലാം വേണമല്ലേ? ഇന്ദ്രിയങ്ങൾ ഉണ്ടായിരിക്കണം, എനിക്ക് ജ്ഞാനേന്ദ്രിയം ഉണ്ടായിരിക്കണം, കർമ്മേന്ദ്രിയം ഉണ്ടായിരിക്കണം, എനിക്കൊരു മനസ്സും ബുദ്ധിയും ഒക്കെ വേണം, എങ്കിലേ എനിക്കൊരു കർമ്മം ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഭഗവാൻ പറയുന്നത്, കർമ്മം ചെയ്യാൻ ഇതൊക്കെ കർമ്മവേദിയാകാണ്. അതേപോലെ കർമ്മവേദി പിന്നെ എന്താണ്? പ്രതിപ്രവർത്തനങ്ങളാകാണ്. അപ്പൊ ഓരോന്നിന്റെയും കർമ്മം ചെയ്യുമ്പോ എന്താണ്? അത് പ്രതിപ്രവർത്തനമാകാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇനിയിപ്പൊ നമുക്ക് നോക്കാം ഓരോന്നായിട്ട്. ഒന്നാമതായി ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ നോക്കാം നമുക്ക്. ഇവിടെ ഈ ഇതിൽ നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുക? നമ്മുടെ ഭൗതിക പ്രകൃതി, നമ്മൾ പറഞ്ഞു, ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുമ്പോൾ ഇവിടെ 24 ഘടകങ്ങളുണ്ട്. അത് മറക്കാൻ പാടില്ല. ഭൗതിക പ്രകൃതിയിൽ എന്താണ്? 24 ഘടകങ്ങളുണ്ട്. അതിനെയാണ് നമ്മൾ മഹത്തത്വ എന്ന് വിളിക്കും. എന്താണ്? ഈ 24 ഘടകങ്ങളുടെ സമൂഹത്തെ നമ്മൾ എന്ത് വിളിക്കും? കർമ്മക്ഷേത്രം എന്നും വിളിക്കും. ഇത് മഹത്തത്വ എന്ന് വിളിക്കും. 24 ഘടകങ്ങളാണ്. ഇതിനെ മഹത്തത്വ അല്ലെങ്കിൽ കർമ്മക്ഷേത്രം എന്ന് നമ്മൾ വിളിക്കും. എന്തൊക്കെയാ നമുക്ക് നോക്കാം. അപ്പോൾ ഭഗവാൻ പറയുന്നു, ഒന്നാമതായി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചമഹാഭൂതങ്ങൾ, പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങൾ, പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നിയ ജ്ഞാനേന്ദ്രിയങ്ങളും, അടുത്തതായി ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങളും രൂപം കൊള്ളുന്നു. ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ ഒരു മനസ്സുണ്ട്. ഇങ്ങനെ മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5: ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. അപ്പൊ ഇതാണ് 24. എന്തൊക്കെയാണ്? ആദ്യം നമുക്ക് മനസ്സിലാക്കാം 5 പഞ്ചമഹാഭൂതങ്ങൾ. ഏതൊക്കെയാണത്? നമുക്ക് എല്ലാവർക്കും അറിയാം. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഇതാണ് നമ്മുടെ ശരീരം. നമ്മൾ പറഞ്ഞില്ലേ, ഭൗതിക ശരീരം എങ്ങനെയാണ് നിർമ്മിച്ചിട്ടുള്ളത്? ഈ പഞ്ചമഹാഭൂതങ്ങൾ കൊണ്ട് തന്നെയാണ്. അപ്പൊ ഈ ഭൂമി, ജലം, അഗ്നി, വായു ഇതൊക്കെ എന്താണ്? 5 കാര്യങ്ങളായി, പഞ്ചമഹാഭൂതങ്ങളായി. പിന്നെ നമുക്ക് കണക്കാക്കാം, ടോട്ടൽ എത്ര വരും? 24 വരും. അപ്പൊ പിന്നെ മിഥ്യ അഹങ്കാരവും ബുദ്ധിയും എത്ര? പിന്നെ എന്താണ് പറയുന്നത്? മിഥ്യ അഹങ്കാരം ഉണ്ട്, പിന്നെ ഒരു ബുദ്ധിയുണ്ട്. പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങളും, അതായത് 3 ഗുണങ്ങൾ. അപ്പൊ മിഥ്യ അഹങ്കാരായി, ബുദ്ധിയായി, പിന്നെ 3 ഗുണങ്ങൾ ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് സത്വ, രജസ്, തമോ, ആ 3 ഗുണങ്ങളും ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ 3 കാര്യങ്ങളായി. പിന്നെ എന്താ? വീണ്ടും 5 കാര്യങ്ങൾ. ഏതൊക്കെയാണ്? ജ്ഞാനേന്ദ്രിയങ്ങൾ. 5 ജ്ഞാനേന്ദ്രിയവും 5 കർമ്മേന്ദ്രിയവും നമുക്കുണ്ട്. ഏതാണ് 5 ജ്ഞാനേന്ദ്രിയം? അതായത് ജ്ഞാനം കിട്ടും. നമുക്ക് ജ്ഞാനം എങ്ങനെയാണ് കിട്ടുന്നത്? നമ്മുടെ കണ്ണ് കാണുന്നുണ്ട് അല്ലെ? അപ്പൊ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇതൊക്കെ എന്താണ്? 5 ജ്ഞാനേന്ദ്രിയങ്ങളാണ്. പിന്നെന്താണ്? അടുത്തതായി 5 കർമ്മേന്ദ്രിയങ്ങളെ കുറിച്ച് പറഞ്ഞു. ഏതൊക്കെയാണ്? ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം എന്ന് പറഞ്ഞ മലദ്വാരം, ഉൽപാദനേന്ദ്രിയം, ഇങ്ങനെ 5 കർമ്മേന്ദ്രിയങ്ങൾ, കർമ്മങ്ങൾ ചെയ്യുന്ന 5 കർമ്മേന്ദ്രിയങ്ങൾ ഉണ്ട്. ഈ കർമ്മേന്ദ്രിയങ്ങളും 5 ജ്ഞാനേന്ദ്രിയായി. ഇപ്പൊ ഇനിയിപ്പോ നെക്സ്റ്റ് പറയുന്നു മനസ്സിനെ കുറിച്ച്. അപ്പൊ ഇന്ദ്രിയങ്ങളിൽ ഉത്കൃഷ്ടമായതാണ് മനസ്സ്. അതും ഒരു ഇന്ദ്രിയമാണ്. എന്തിനാ മനസ്സിന് ഇന്ദ്രിയം എന്ന് പറയുന്നത്? അത് അന്തരേന്ദ്രിയ. മനസ്സ് ഉള്ളിലാണ്, നമുക്ക് കാണാൻ കഴിയില്ല. അതിനെ അന്തരേന്ദ്രിയ എന്ന് വിളിക്കും നമ്മൾ മനസ്സിനെ. അപ്പൊ 11 ഇന്ദ്രിയങ്ങളാണ്. 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും ഒരു മനസ്സും ചേർന്ന് 11 ഇന്ദ്രിയങ്ങളാണ്. ഇനിയിപ്പോ 5 ജ്ഞാനേന്ദ്രിയത്തിന്റെ വിഷയങ്ങളുണ്ട്. 5 വിഷയങ്ങളുണ്ട്. ഏതൊക്കെയാണ് 5 വിഷയങ്ങൾ? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. ഇത് 5 ജ്ഞാനേന്ദ്രിയങ്ങൾ. ഇനി ഇതിന്റെ വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. ഇതാണ് 5 ജ്ഞാനേന്ദ്രിയത്തിന്റെ വിഷയങ്ങൾ. കാരണം എന്താണ്? കണ്ണുകൊണ്ട് നമ്മൾ കാണുന്നു, ചെവി കൊണ്ട് നമ്മൾ ശബ്ദം കേൾക്കുന്നു, ത്വക്ക് കൊണ്ട് നമുക്ക് സ്പർശം അനുഭവപ്പെടുന്നു. പിന്നെന്താണ്? ഗന്ധം മൂക്കുകൊണ്ട്, പിന്നെ രസം നാക്ക്. അപ്പൊ ഇങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങൾക്കും എന്താ പറയാ, ഓരോ വിഷയങ്ങളുണ്ട്. അതാണ് ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം എന്ന് പറയാം. അപ്പൊ ഈ 24 ടോട്ടൽ നമുക്ക്. 5 ജ്ഞാനേന്ദ്രിയം, 5 കർമ്മേന്ദ്രിയം, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, പിന്നെ 5 മഹാഭൂതങ്ങൾ 20 പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, ഗുണങ്ങൾ 23 പിന്നെ മനസ്സ് 24. അപ്പൊ ഇതാണ് 24 നമ്മുടെ ആ ഒരു ഭൗതിക പ്രകൃതിയുടെ ആ ഒരു ഘടകങ്ങൾ. 24 ഘടകങ്ങളെ നമ്മൾ എന്ത് പറയും? ഇതിനെ മഹത്തത്വം എന്ന് പറയും, അല്ലെങ്കിൽ കർമ്മക്ഷേത്രം എന്ന് നമ്മൾ വിളിക്കും. ഇതാണ് കർമ്മക്ഷേത്രം.
ഇനി ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഭഗവാൻ പറയാണ് എന്താണ് ജ്ഞാനം, അതല്ലാത്തതെല്ലാം അജ്ഞാനമായി കണക്കാക്കണം എന്ന് ഭഗവാൻ പറയണം. എന്താണ് ഭഗവാൻ പറയുന്നത്? അമാനിത്വം, അദംബിത്വം, അഹിംസാക്ഷാന്തിരാർജവം, ആചാര്യോപാസനം, ശൗചം, സ്ഥൈര്യം, ആത്മവിനിഗ്രഹ, ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം, അനഹങ്കാര ഏവ ച, ജന്മ മൃത്യു ജരാ വ്യാധി ദുഃഖദോഷാനുദർശനം, ആസക്തിർ അനഭിഷ്ടാംഗ പുത്രധാര ഗൃഹാദിഷു, നിത്യം ച സമചിത്തിത്വം, ഇഷ്ടാനി അഷ്ടോപപത്തിഷു, മയി ചാനന്യ യോഗേന ഭക്തി അവ്യഭിചാരിണി, വിവിക്തദേശ സേവിത്വം, അരതിർജന സംസദി, അധ്യാത്മജ്ഞാന നിത്യത്വം, തത്വജ്ഞാനാർത്ഥ ദർശനം, ഏതജ്ഞാനമിതി പ്രോക്തം, അജ്ഞാനം യതതോ അന്യഥാ. ഇവിടെ ഭഗവാൻ പറയുന്നു ഏതാണ് ജ്ഞാനം. ഇതൊക്കെ ഇപ്പൊ ഇവിടെ പറയുന്ന ഈ 13ാം അധ്യായത്തിൽ 8-12 വരെയുള്ള ശ്ലോകങ്ങളിലാണ് ഭഗവാൻ പറയുന്നത് ജ്ഞാനം എന്താ. ഇത്രയും കാര്യങ്ങളൊക്കെ ജ്ഞാനമാണ്. ഇനി ഇതിൽ ഉൾപ്പെടാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം അജ്ഞാനമാണെന്ന് ഭഗവാൻ പറയാണ്. എന്തൊക്കെയാ? ആദ്യം പറയുന്നു വിനയം. എന്താണ്? നമുക്ക് എപ്പോഴും വിനയം ഉണ്ടായിരിക്കണം. ഇതൊക്കെയാണ് ഇപ്പൊ ഒരു വ്യക്തിയെ നമ്മൾ ജ്ഞാനി എന്ന് വിളിക്കണമെങ്കിൽ അദ്ദേഹത്തിന് ഈ ഗുണങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. എന്താണ്? അദ്ദേഹത്തിന് വിനയം ഉണ്ടായിരിക്കണം. കാരണം ഏറ്റവും വേണ്ടുന്ന ഒരു ക്വാളിറ്റിയാണ് നമുക്ക്. എസ്പെഷ്യലി നമുക്ക് എന്താണ്? ജ്ഞാനം അർജിക്കണമെങ്കിൽ നമുക്ക് വിനയം ഉണ്ടായിരിക്കണം. നമ്മൾ പറഞ്ഞില്ലേ എങ്ങനെയാണ് ഗുരുവിനെ സ്വീകരിക്കുക എന്ന് 4ാം അധ്യായത്തിൽ കൃഷ്ണൻ പറയുന്നു. തദ്വിദ്യ പ്രണിപാതേന പരിപ്രശ്ന സേവയ ഉപദേശക്തിത്തെ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന. ഒരു ജ്ഞാനിയാണ്, അദ്ദേഹത്തിന് സത്യം കണ്ടറിഞ്ഞ വ്യക്തിയാണ്, നിനക്ക് ഉപദേശം തരും. പക്ഷെ അവരോട് എങ്ങനെയാണ്? അവരെ സമീപിക്കണം, സത്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കണം, അവരിൽ നിന്ന് വിനയമായി ചോദിച്ചറിയണം. അതാണ് പറയുന്നത്. അപ്പൊ വിനയം ഉണ്ടായിരിക്കണം, ഗർവമില്ലായ്മ, അഹങ്കാരമില്ലായ്മ, അഹിംസ. അഹിംസ എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നില്ല എന്ന് മാത്രമല്ല, നമ്മൾ മാനസികമായിട്ടും ഉപദ്രവിക്കാൻ പാടില്ല ആരെയും. അതും കൂടി അഹിംസയിൽ പെടും. ക്ഷമ. നമുക്ക് ഏറ്റവും വേണ്ടുന്ന ഒരു ക്വാളിറ്റി എന്താണ്? ക്ഷമ. നമ്മൾ ഇന്നലെ കണ്ടു അല്ലെ, അംബരീഷ് മഹാരാജാവിന് ഒരു ഭക്തനാണ്, എല്ലാ ഗുണങ്ങളും അദ്ദേഹത്തിൽ തികഞ്ഞു ഉണ്ടായിരുന്നു. എന്താണ്? ക്ഷമ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന് അല്ലെ. മരണം അടുത്തപ്പോഴും ഒന്നും ചെയ്തില്ല അദ്ദേഹം. എന്താണ്? എന്ത് വേണമെങ്കിലും ചെയ്യായിരുന്നു, പ്രാർത്ഥിക്കായിരുന്നു, പക്ഷെ ഒന്നും ചെയ്തില്ല, കയ്യും തൊഴുതു നിന്നു അല്ലെ. അതേപോലെ അങ്ങനെയാണ് ക്ഷമ. ലാളിത്യം എന്ന് പറഞ്ഞാൽ സിംപ്ലിസിറ്റി. നമ്മൾ വളരെ എന്താ പറയാ, സിമ്പിൾ ആയിട്ടുള്ള ഒരു ജീവിതം ജീവിക്കുക. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ. നമുക്കൊരു ഗുരുവിനെ ആവശ്യമാണ്. എന്തുകൊണ്ടാണ്? നമുക്ക് ജ്ഞാനം വേണമെങ്കിൽ നമുക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം ഭഗവാന്റെ പുസ്തകങ്ങൾ, ധർമ്മഗ്രന്ഥങ്ങളൊന്നും നമ്മൾ സ്വയം ഇരുന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ മാനസികമായിട്ടുള്ള ഊഹാപോഹങ്ങൾ ഉണ്ടാവും. അതങ്ങനെ ആയിരിക്കാം, ഇങ്ങനെ ആയിരിക്കാം. കാരണം ഗുരു പരമ്പരയിലൂടെ വരുന്ന ആ ഗുരുക്കന്മാരെ നമ്മൾ സ്വീകരിക്കണം. യഥാർത്ഥ ആത്മീയ ജ്ഞാനം നമുക്ക് കൈവരണമെങ്കിൽ നമുക്ക് ഗുരുക്കളെ നമ്മൾ സ്വീകരിച്ചിരിക്കണം. ഗുരുവിലൂടെ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ഗുരുവിനെ സമീപിക്കണം. ശുചിത്വം. ശുചിത്വം എന്ന് പറഞ്ഞാൽ ക്ലെൻലിനെസ്. നമ്മൾ എപ്പോഴും പറയും അല്ലെ, ഒരു ശുചിത്വം എന്ന് പറയുമ്പോൾ ബാഹ്യമായിട്ടും ആന്തരികമായിട്ടുള്ള ശുചിത്വം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. സ്ഥൈര്യം എന്ന് പറഞ്ഞാൽ സ്ഥിരത, ആ ദൃഢനിശ്ചയം. അതായത് നമ്മൾ ഒരു കാര്യം തീരുമാനിച്ചു, അതായത് ഞാൻ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്ത് തന്നെ തടസ്സം വന്നാലും ഞാൻ അതിൽ ദൃഢമായി നിശ്ചയിച്ച് മുന്നോട്ട് പോകണം. അതായത് ദൃഢത ഉണ്ടായിരിക്കണം നമുക്ക്. ആത്മസംയമം. അതായത് നമ്മുടെ മുന്നിൽ പ്രലോഭനങ്ങളാവട്ടെ, പിന്നെന്താണ്, പ്രകോപിക്കാൻ മറ്റുള്ളവർ ശ്രമിക്കുമ്പോഴും നമ്മൾ ആത്മസമയം കൈവിടാൻ പാടില്ല. ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി. അതായത് നമ്മൾ പറഞ്ഞില്ലേ ഇന്ദ്രിയ വിഷയങ്ങൾ. ഇപ്പൊ നമ്മൾ പറഞ്ഞു 5 ജ്ഞാനേന്ദ്രിയം. കണ്ണ് കാണുന്നു, ചെവി കേൾക്കും. ഇപ്പൊ അജാമിളൻ എന്താ സംഭവിച്ചത്? അജാമിളൻ എന്താണ്? വേറൊരു കാര്യത്തിനാണ് വനത്തിൽ പോയത്. വനത്തിൽ പോയപ്പോ കണ്ണെന്താണ്? കണ്ണിന്റെ ഇന്ദ്രിയ വിഷയം എന്തായിരുന്നു? കാഴ്ച, രൂപം. അപ്പൊ അദ്ദേഹം കണ്ണുകൊണ്ട് കണ്ടപ്പോ എന്താണ്? കണ്ടംപ്ലേഷൻ. അതായത് നമ്മൾ പറയൂ ഇന്ദ്രിയ വിഷയത്തെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അപ്പൊ കാമോത്സുകനായി. അങ്ങനെയാണ് അദ്ദേഹം ആ ഭക്തിയുടെ മാർഗത്തിൽ നിന്ന് വീണുപോയത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി. നമ്മുടെ കണ്ണും ഇതൊക്കെ കാണുമ്പോൾ അതിൽ വേണ്ടാത്തത് നമ്മൾ കൊടുക്കാൻ പാടില്ല. കണ്ണിനായാലും ചെവിക്കായാലും നാവിനായാലും വേണ്ടാത്ത കാര്യങ്ങൾ കൊടുത്താൽ എന്താണ്? നമ്മൾ ഭക്തിയുടെ മാർഗത്തിൽ നിന്ന് നമ്മൾ വീണുപോകും. അപ്പൊ ഇതാണ്, അങ്ങനെയുള്ളവനെ നമ്മൾ എന്ത് പറയും? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയും അല്ലെ. സ്ഥിതപ്രജ്ഞൻ എന്താണ്? ഇന്ദ്രിയങ്ങളെ അതിന്റെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാനുള്ള ഒരു കഴിവുണ്ടായിരിക്കും സ്ഥിതപ്രജ്ഞൻ. അതാണ് പറയുന്നത്. പിന്നെ മിഥ്യാഹങ്കാരമില്ലായ്മ. എന്താണ് മിഥ്യാഹങ്കാരം? നമ്മുടെ ശാരീരിക ബോധം. ഞാൻ സ്ത്രീയാണെന്നും ഞാൻ ഒരു ശരീരമാണ്, ഞാൻ ഇതാണ് അതാണ് എന്നൊക്കെ നമ്മൾ പറയില്ലേ. ആ ശരീരം കൊണ്ടുള്ള തിരിച്ചറിവ് അത് നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അതാണ് പറയുന്നത് മിഥ്യാഹങ്കാരമില്ല. നമ്മൾ ഒന്ന് മനസ്സിലാക്കണം, സേവകനാണ് ഞാൻ, ഒരു ആത്മാവാണ്. എന്റെ ഡ്യൂട്ടി എന്താണ്? ഭഗവാനെ പ്രീതിപ്പെടുത്തുക, അത് മാത്രം. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെക്കുറിച്ചുള്ള ബോധം. അതാണ് ജന്മ മൃത്യു ജരാവ്യാധി ദുഃഖദോഷാനുദർശനം എന്ന് പറയുന്നുണ്ട്. എന്താണിത്? അതായത് പറയുന്നത് നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കും, നമുക്ക് രോഗം ബാധിക്കും, നമുക്ക് വാർദ്ധക്യം വരും എന്നുള്ള ഈ കാര്യങ്ങളെ ഭൗതികമായിട്ടുള്ള, നമ്മൾ പറഞ്ഞില്ലേ ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെയുള്ളതാണ്? എന്നാലും ഭഗവാൻ പറഞ്ഞു 12ാം അധ്യായത്തില് മൃത്യു സംസാര സാഗരമാണ്. ഈ സാഗരത്തിൽ ഈ ജന്മ മൃത്യു ജരാവ്യാധി 4 രോഗങ്ങളുണ്ട് നമുക്ക്. അത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതൊക്കെ ദുഃഖത്തിന് കാരണമാകുന്നതാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക്
നമുക്കൊരു മോചനം വേണം അല്ലെ. അതാണ് നമ്മൾ വിഷ്ണു സഹസ്രനാമത്തിൽ കേട്ടിട്ടുണ്ടാവും അല്ലെ, വാസുദേവായ ഭക്താണാം അശുഭം ന വിദ്യത്തെ ക്വചിത്. അതെന്തുകൊണ്ടാണ്? ജന്മമൃത്യു ജരാവ്യാധി ഭയം നൈവ ഉപജായത്തെ. ഭഗവാന്റെ ഭക്തനായവർക്ക് ഇതിലൊന്നും പേടിക്കാനില്ല, അവര് പേടിക്കില്ല, കാരണം അവർക്കറിയാം. പിന്നെ എന്താണ് പറയുന്നത്? ബോധം. അപ്പൊ നമുക്ക് അതിനെ കുറിച്ചുള്ള ബോധം ഉണ്ടായിരിക്കും, ഈ കാര്യങ്ങളെ കുറിച്ചുള്ള ബോധം വൈരാഗ്യം, അതായത് നമുക്ക് വിരക്തി. നമ്മൾ പറഞ്ഞില്ലേ, അർജുനൻ പറഞ്ഞു എനിക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണ്, ഞാൻ വേണമെങ്കിൽ കാറ്റിനെ നിയന്ത്രിക്കാം കൃഷ്ണ എന്ന് പറയുമ്പോൾ അർജുനൻ ഭഗവാൻ എന്താ പറയേ? അസംശയം മഹാബാഹോ, നീ പറയുന്ന കാര്യങ്ങൾ വളരെ ശരിയാണ്, ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല, പക്ഷേ സാധിക്കും. എങ്ങനെയാണ് മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാൻ? അഭ്യാസയോഗയുക്തേന വൈരാഗ്യേണ ച ഗൃഹ്യത്തെ. അതായത് യുക്തമായ പരിശീലനം കൊണ്ടും, പിന്നെന്താണ്? നിസ്സംഗത. എന്താണ് നിസ്സംഗത എന്ന് പറഞ്ഞാൽ? വിരക്തി, വൈരാഗ്യം, അതുകൊണ്ട് സാധിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി. മുക്തി എന്ന് ഗൃഹം ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ ഉപേക്ഷിക്കണം, ഭാര്യ മക്കളൊക്കെ ഉപേക്ഷിച്ചു പോകണം എന്നല്ല പറയുന്നത്. അതല്ല ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഗൃഹസ്ഥ ആശ്രമമാണ്, ഇതും കൂടി ഒരു ആശ്രമമാണ്. അപ്പൊ നമ്മൾ ഉപേക്ഷിക്കാനല്ല ഭഗവാൻ പറയുന്നത്. നമ്മുടെ എന്താ പറയാ, ധാർമ്മിക ബാധ്യത എന്ന രീതിയിൽ നമ്മുടെ നിയത കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യണം, പക്ഷെ അറ്റാച്ച്മെന്റ് ഇല്ലാതെ. അതായത് ഇവരെന്റെ മക്കൾ, ഇതെന്റെ ഭാര്യ, ഇതെന്റെ ഭർത്താവ്, ആ ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാതെ, ആസക്തി ഇല്ലാതെ. കാരണം എന്താണ്? ഇതൊക്കെ ഈ ഒരു ജന്മത്തിലേ കിട്ടുന്നുള്ളൂ, ഭാര്യ ഭർത്താവ് മക്കൾ. അടുത്ത ജന്മത്തിൽ വേറെ ആയിരിക്കും. അപ്പൊ അതിനോട് നമ്മൾ അമിതമായ ആസക്തി പുലർത്താതെ നമ്മുടെ കർത്തവ്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ട്, ഉത്തരവാദിത്തങ്ങൾ ചെയ്തുകൊണ്ട് പോകണം. അതാണ് പറയുന്നത്. സുഖദുഃഖങ്ങളിൽ നമുക്ക് അക്ഷോഭ്യത. നമുക്ക് അക്ഷോഭ്യത എന്നാൽ ശാന്തനായിരിക്കുക. സുഖം വന്നാലും ദുഃഖം വന്നാലും ശാന്തത കൈവരിക്കണം. എന്നിൽ സ്ഥിരവും, അതായത് ഭഗവാനിൽ സ്ഥിരമായ നിഷ്കളങ്കമായ ഭക്തി. അതായത് എന്തുകൊണ്ട് ഭഗവാൻ നിഷ്കളങ്കം എന്ന് പറഞ്ഞാൽ, ചിലർ ഭക്തിയുടെ കാപട്യം കാണിക്കും, പക്ഷെ അതല്ല ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. ഭക്തി അകത്തും പുറത്തും ഒരുപോലെ, ഭഗവാനോടുള്ള ഭക്തി ഒരുപോലെ നിഷ്കളങ്കമായ ഭക്തി ഉണ്ടായി ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. എന്തുകൊണ്ടാണ്? ഈ ഭക്തന്മാർ എപ്പോഴും അങ്ങനെ എന്താ പറയാ, ഒരുപാട് ജനക്കൂട്ടമുള്ള ആ സ്ഥലത്തൊന്നും അവർക്ക് ഇരിക്കാൻ ഇഷ്ടപ്പെടില്ല. കാരണം എന്താണ്? അവര് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്, ഗ്രാമ്യ കഥകളാണ് അവർ ചർച്ച ചെയ്യുന്നത്. അതിലൊന്നും ഈ ഭക്തന്മാർക്ക് ഒട്ടും തന്നെ താല്പര്യം ഉണ്ടാവുന്നില്ല. കാരണം നമ്മൾ മനസ്സിലാക്കി, ചതുശ്ലോകി ഭഗവത്ഗീതയിൽ ഭഗവാൻ എന്ത് പറയുന്നു? ഭഗവാന്റെ ഭക്തന്മാർ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ എന്താണ്? അവര് പരസ്പരം അവര് ജ്ഞാനം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി അവര് ബോധദീപ്തരാവുകയാണ് അവർ ചെയ്യുന്നത്. അല്ലാതെ അവര് ഭഗവാന്റെ കാര്യങ്ങൾ അവർ സംസാരിക്കുക. അതുകൊണ്ട് അവരെപ്പോഴും ആ തിരക്ക് പിടിച്ച സ്ഥലത്ത് നിന്ന് അവരെപ്പോഴും വേറിട്ട് നിൽക്കാനാണ് അവർ ശ്രമിക്കുന്നത്. പിന്നെ ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ. എന്താണ് ആത്മസാക്ഷാത്കാരം? അതായത് എന്തുകൊണ്ട് നമുക്ക് അറിയണം ആ പ്രാധാന്യം? അതായത് ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ആരാണ്? ഞാൻ എന്തിനിവിടെ വന്നു? ഞാൻ എന്തിന് ഇന്ന വീട്ടിൽ ജനിച്ചു? ഞാൻ എന്തിനൊരു സ്ത്രീയായി ജനിച്ചു? ഞാൻ എന്തിന് ഇന്ന് അച്ഛനമ്മയ്ക്ക് ഒരു മകളായിട്ടോ മകനായിട്ടോ ഞാൻ ജനിച്ചു? എനിക്കിനിപ്പോ എന്തെങ്കിലും ചെയ്യാനുണ്ടോ? മരിക്കും മുന്നേ എന്തെങ്കിലും എന്റെ ഡ്യൂട്ടി ഉണ്ടോ? മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും എവിടെ പോകും? ഇങ്ങനെയുള്ള ആ സ്വാഭാവികമായിട്ടുള്ള അതൊക്കെ ചോദ്യങ്ങൾ ഉയരണം. അതാണ് അതോ ബ്രഹ്മ ജിജ്ഞാസ. ഇങ്ങനെയുള്ള ജിജ്ഞാസ, ആ ഒരു ആകാംക്ഷ നമുക്ക് വരണം. എന്താണ് ഇനി ഞാൻ മരിച്ച എവിടെ പോവും? എന്തിനാണ് ഇങ്ങനെ ഒരു ജന്മം കിട്ടിയത്? എന്തിന് ഞാൻ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു? എന്തിനാണ് ബുദ്ധിമുട്ട്? നമ്മൾ സുഖം അനുഭവിക്കുമ്പോൾ ചോദിക്കില്ല ഈ ചോദ്യം, പക്ഷെ ദുഃഖം അനുഭവിക്കുമ്പോൾ ഈ ചോദ്യം ഉണ്ടായിരിക്കും നമുക്ക്. എന്തുകൊണ്ട് ഞാൻ ഇത് അനുഭവിക്കുന്നു? അല്ലെ, ദുഃഖം നമ്മുടെ മുൻജന്മ കർമ്മഫലങ്ങളാണ്. അപ്പൊ ഈ ചോദ്യങ്ങൾ വന്നാൽ മാത്രമാണ് നമുക്ക് ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരു വഴി ഒരുക്കുന്നത് ഭഗവാൻ. കാരണം ഭഗവാൻ ഉള്ളിലുണ്ട്. നമുക്ക് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ എന്താണ്? ഭഗവാന് മനസ്സിലായി, ഇത് ഈ ആത്മാവിന് സമയമായി, ആ ജ്ഞാനത്തിന്റെ സമയമായി എന്ന് ഭഗവാൻ നമുക്ക് അതിനുള്ള അവസരങ്ങൾ ഒരുക്കി തരും. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ് നമ്മൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമുക്ക് വരണം. കാരണം ഒരു പക്ഷിയോ മൃഗമോ ഇതൊന്നും ചോദിക്കില്ല. അവർക്ക് ഇങ്ങനെ ചിന്തിക്കാനുള്ള ബുദ്ധിശക്തി ഭഗവാൻ കൊടുത്തിട്ടില്ല. അത് കൊടുത്തിട്ടുള്ളത് ആർക്കാണ്? മനുഷ്യന് മാത്രമാണ്. അപ്പൊ മനുഷ്യന് മാത്രമേ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുള്ളൂ. അടുത്ത എന്ത് പറയുന്നു? ഇവയെല്ലാം ഭഗവാൻ പറയുന്നു, എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അജ്ഞാനമാണെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാക്കണം, ഇത്രയും കാര്യങ്ങളാണ് ഒരു ജ്ഞാനി എന്നുള്ള ഒരു വ്യക്തിയിൽ കാണാൻ കഴിയുന്നത്. അല്ലാതെ എന്താണ്? അജ്ഞാനമാണ്, അതൊക്കെ അജ്ഞാനമാണെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു എന്താ പറയാ, നമ്മൾ ജന്മ മൃത്യു ജരാവ്യാധി, അതാണ് ദുഃഖദോഷാനു ദർശനം. എന്താണ്? ജന്മ മൃത്യു ജരാവ്യാധി, നമ്മുടെ മൃത്യു സംസാര സാഗരത്തിലെ ഭവരോഗങ്ങളാണ് ഇതൊക്കെ. ഏതൊക്കെയാണ്? നമ്മൾ ജനിക്കുന്നു, മൃത്യു, മരിക്കുന്നു, പിന്നെ ജര, വാർദ്ധക്യം. നമ്മൾ വേണ്ട എന്ന് പറഞ്ഞാലും നമുക്ക് വാർദ്ധക്യം വന്നേ മതിയാവും. നമ്മൾ അങ്ങനെ നമ്മുടെ വയസ്സിനെ പിടിച്ചു നിർത്താൻ നമ്മളെ കൊണ്ട് കഴിയില്ല. നമ്മൾ എന്താണ് വേണ്ട എന്ന് പറഞ്ഞാലും നമുക്ക് വാർദ്ധക്യം നമുക്ക് ബാധിക്കും. പിന്നെന്താണ്?
വ്യാധി, വ്യാധി എന്ന് പറഞ്ഞാൽ അസുഖം. അപ്പൊ ഇതൊക്കെ നമുക്ക് സാധാരണയായിട്ട് ഏതൊരു വ്യക്തിയായാലും, എത്ര വലിയ ആളായാലും, ഭൗതികമായിട്ട് അവര് എത്ര ഒരു ധനികനായാലും, സമ്പാദ്യമുള്ളവനായാലും, പ്രമുഖനായാലും, ഒരുപാട് പ്രശസ്തി നേടിയാലും നമുക്ക് ഇതൊക്കെ കടന്നു പോകണം. നമ്മൾ ഈ 4 അവസ്ഥയിൽ നമ്മൾ കടന്നു പോകണം. അതായത് ജന്മ, മൃത്യു, ജരാവ്യാധി. ജനിച്ചവൻ മരിക്കണം, മരിച്ചവൻ ജനിക്കണം. ഭഗവാൻ 2-ാം അധ്യായത്തിൽ പറയുന്നു, ജാതസ്യ ഹി ധ്രുവോർ മൃത്യു ധ്രുവം ജന്മ മൃതസ്യ ച. ജനിച്ചവൻ മരിക്കും, മരിച്ചവൻ ജനിക്കും. അപ്പൊ നമ്മള് മരിച്ചു കഴിഞ്ഞാൽ അതോടെ അവസാനിച്ചു എന്നല്ല, മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമുക്കൊരു ജനനമുണ്ട്. അത് നമ്മുടെ കർമ്മം അനുസരിച്ചായിരിക്കും. ഇത് നമ്മൾ മറക്കാൻ പാടില്ല. ഇതാരാണ്? ഇതൊരു എന്താ പറയാ, നമ്മുടെ ഹിന്ദി ചലച്ചിത്രകാരെയാണ്. എന്താണ്? അപ്പൊ അത് കാണിച്ചു തരാണ് ഈ ഫോട്ടോയില്. എത്ര സൗന്ദര്യം ഉണ്ടായാലും, നമ്മൾ ബാഹ്യമായിട്ട് എന്തൊക്കെ ഉണ്ടായാലും നമ്മൾ എന്താണ്, വാർദ്ധക്യം നമ്മളെ പിടികൂടും. നമുക്ക് വാർദ്ധക്യം വരും, നമുക്ക് അസുഖങ്ങൾ വരും, വ്യാധി വരും. ഇതൊന്നും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. നമുക്ക് മൃത്യു വരും. ഏതൊരു വലിയ ആളായാലും മരിച്ചേ മതിയാവും അല്ലെ? ഒരു സമയം ഉണ്ടാവും. ഭഗവാന്റെ ആ ഒരു നിയമം ഉണ്ടാവും. കർശനമായിട്ടുള്ള ഭൗതിക നിയമങ്ങളുണ്ട് ഇവിടെ. അത് നമുക്കൊന്നും തെറ്റിക്കാൻ കഴിയില്ല. അത് ആ നിയമം അനുസരിച്ച് ഇന്നാൾ ഇന്ന സമയത്ത് മരിക്കണം എന്ന് പറഞ്ഞാൽ മരിച്ചിരിക്കും. കാരണം എന്താണ്, ഒരു സെക്കൻഡ് പോലും ഭഗവാൻ കൂടുതൽ ആർക്കും ഇവിടെ കൊടുക്കില്ല. അത് നമ്മൾ മറക്കാതെ മനസ്സിലാക്കണം. അതായത് നമ്മൾ ബാഹ്യമായി എത്ര നമ്മുടെ ശരീരത്തെ മിനുക്കിക്കൊണ്ടിരുന്നാലും നമ്മൾ ഉള്ളിലുള്ള ആത്മാവിനെ നമ്മൾ ഒന്നും കൊടുത്തില്ല, പോഷണം കൊടുത്തില്ലെങ്കിൽ അത് നശിച്ചു പോകും. അത് നശിച്ചു പോകും എന്ന് പറഞ്ഞാൽ ആത്മാവ് നശിക്കില്ല, അതിന്റെ പരിശുദ്ധി നഷ്ടപ്പെടും. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഒരു കിളിക്കൂട്, നമ്മൾ പുറത്തുനിന്ന് കിളിക്കൂട് മിനുക്കിക്കൊണ്ടിരുന്ന് ആ ഉള്ളിലുള്ള കിളിക്ക് നമ്മൾ ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ കിളി ചത്തുപോകും. അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളും, നമ്മളിപ്പോ ബാഹ്യമായിട്ട് നമ്മുടെ ശരീരത്തെ നമ്മൾ എന്താ പറയാ, ഭക്ഷണം കൊടുക്കുന്നു, നമ്മൾ കുളിക്കുന്നു, ശുദ്ധമായ കുളിച്ച് നല്ല വസ്ത്രങ്ങൾ അണിയുന്നു, നമ്മൾ എല്ലാം ചെയ്യുന്നു, എക്സസൈസ് ചെയ്യുന്നു, യോഗ ചെയ്യുന്നു, മെഡിറ്റേഷൻ ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. എന്തിനാണ്? നശ്വരമായ ശരീരത്തിന് വേണ്ടിയിട്ട്. പക്ഷെ അനശ്വരമായ, ശാശ്വതനായ ഒരു അതീന്ദ്രിയനായ ഒരാൾ ഉള്ളിലുണ്ട്. ആരാണ്? ആത്മാവ്. അതിനുവേണ്ടി നമ്മളൊന്നും ചെയ്യുന്നില്ല എങ്കിൽ എന്താണ്? ആത്മാവിന്റെ പരിശുദ്ധി നഷ്ടപ്പെട്ടു. അപ്പൊ നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് പോയി. പക്ഷെ അതിന് മുന്നേ തന്നെ നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിച്ചിരിക്കണം. അതാണ് സനാതന ധർമ്മ എന്ന് പറയുന്നത്. അതായത് അതിനുവേണ്ടി നാമം ജപിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക. ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? അത് സനാതന ധർമ്മ. ഭഗവാൻ അതെന്താണ്? അവിടേക്കാണത് ആത്മാവിനാണ്. ആത്മാവ് ശുദ്ധീകരിക്കപ്പെടാണ്. നമ്മുടെ മനസ്സും ഇന്ദ്രിയങ്ങളും ബുദ്ധിയും ഒക്കെ ശുദ്ധീകരിക്കണമെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ കേട്ടിരിക്കണം. കാരണം ഭവരോഗം, ഇപ്പൊ നമുക്ക് അസുഖം വന്ന, ഭൗതികമായിട്ട് നമ്മുടെ ശരീരത്തിന് അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി അവർ മരുന്ന് തരും. എങ്ങനെയാണ്? നമ്മളത് വായിലൂടെ സ്വീകരിക്കും. പക്ഷേ ഈ ഭവരോഗം എന്ന് നമ്മൾ പറഞ്ഞില്ലേ, ജന്മ, മൃത്യു, ജരാവ്യാധി, ഇത് ഭവരോഗമാണ്. ഈ ഭവരോഗത്തിനുള്ള മരുന്ന് എങ്ങനെയാണ്? അത് വായിലൂടെ അല്ല കഴിക്കുക, ചെവിയിലൂടെയാണ്. ചെവിയിലൂടെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അത് പറയും, അത് ഭാഗവതത്തിൽ ഒരു ശ്ലോകം പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ചെവിയിലൂടെ? ഭഗവാന്റെ കാര്യങ്ങൾ. ഭഗവാന്റെ കാര്യങ്ങളാണ് നമുക്ക് ഭവ ഔഷധി. ഔഷധി എന്ന് പറഞ്ഞാൽ മരുന്നാണ്. നമ്മുടെ അസുഖത്തിനുള്ള മരുന്ന് എന്താണ്? ഭഗവാന്റെ കാര്യങ്ങളാണ് മരുന്ന്. അത് നമുക്ക് ചെവിയിലൂടെയാണ് കേൾക്കേണ്ടത്. അതാണ് ഭഗവാന്റെ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ കേൾക്കണം എന്ന് പറയുന്നത്. സോ അതാണ് പറയുന്നത്, നമ്മൾ പുറത്ത് എന്തെല്ലാം ചെയ്താലും ശരീരത്തിന്റെ ഉള്ളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു മനുഷ്യ ജീവിതം നഷ്ടപ്പെടുത്താണ്. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് എന്താണ്? ഒഴിച്ചുകൂടാത്ത ഒന്നാണ് ശൗചം. നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ, ശൗചം വേണം. ശൗചം എന്ന് പറഞ്ഞാൽ ക്ലെൻലിനെസ്. അതെന്താണ്? ആ ശുചിത്വം പാലിക്കുക. ക്ലെൻലിനെസ് ഈസ് നെക്സ്റ്റ് ടു ഗോഡ്ലിനെസ് എന്ന് നമ്മൾ പറയും. നമ്മൾ ആദ്യം ക്ലീൻ ആയിരിക്കണം, എങ്കിലേ നമുക്ക് ഭഗവാന്റെ കാര്യത്തിൽ, അതായത് ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും. അതാണ് പറയുന്നത് ശൗചം. ശൗചം എന്താണ്? 2 വിധമുണ്ട്, 2 രീതിയിലാണ് ശൗചം. എന്താണ്? ബാഹ്യവും ആഭ്യന്തരവും. നമുക്ക് ആ ശ്ലോകം തന്നെ ഉണ്ട് അല്ലെ? എന്താ നമ്മൾ എന്താ ശുചീകരിക്കാനാണ് നമ്മൾ ഓരോ സമയം ഭഗവാന്റെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മളത് പറയുന്നുണ്ടല്ലേ? അപവിത്ര പവിത്രോ സർവ അവസ്ഥാം ഗതോപി വാ യസ്മരേ പുണ്ടരീകാക്ഷം സ ബാഹ്യാഭ്യന്തര ശുചിഹി. എന്തുകൊണ്ടാണ് അത് പറയുന്നത്? അതായത് നമ്മൾ ഏതൊരു അവസ്ഥയിലാണോ, നമുക്ക് നമ്മുടെ മാനസികമായിട്ടൊന്നും നമ്മൾ ശുദ്ധീകരിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ആ മന്ത്രം പറയുമ്പോൾ എന്താണ്? നമ്മൾ ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും നമ്മൾ ശുദ്ധീകരിക്കപ്പെടാണ്. കാരണം നമ്മൾ യസ്മരേ പുണ്ടരീകാക്ഷം, നമ്മൾ ഭഗവാനെ ഓർക്കുന്ന ആ നിമിഷം കൊണ്ട് നമ്മൾ എന്താണ്? നമ്മൾ ശുദ്ധീകരിക്കപ്പെടാണ്. അപ്പൊ ബാഹ്യ ശൗചം എങ്ങനെയാണ്? നമുക്ക് കുളിച്ചുകൊണ്ട് തന്നെ നമുക്ക് നിറവേറ്റാൻ കഴിയും അല്ലെ? നമ്മൾ ശരീരശുദ്ധി വരുത്താം കുളിച്ച്. പക്ഷെ ആന്തരമായതിന്, അതായത് നമ്മുടെ ആന്തരികമായിട്ടുള്ള ശുദ്ധീകരിക്കണമെങ്കിൽ നിരന്തരം കൃഷ്ണസ്മരണയും, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രം ജപവുമാണ് ഉപാധികൾ. അത് നമ്മൾ മറക്കാൻ പാടില്ല. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് നമുക്ക് തുടച്ചു മാറ്റാൻ കഴിയും. അപ്പൊ അതാണ് ഇവിടെ എന്താ പറയുന്നത്? അത് നമുക്ക് എത്രയോ ജന്മങ്ങൾ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ടാവും, നമുക്കറിയില്ല അത്. പക്ഷെ അതുകൊണ്ട് പറയുന്നത്, എത്രയോ ജന്മങ്ങളായി നമ്മുടെ ആ ഒരു മുൻജന്മ കർമ്മങ്ങളുടെ പൊടി, എന്താ പറയാ, അടിഞ്ഞുകൂടി ആ പൊടിപടലങ്ങളെ ആ മനസ്സാകുന്ന ആ കണ്ണാടിയിൽ തുടച്ചു നീക്കണമെങ്കിൽ എന്ത് വേണം? ഹരേ കൃഷ്ണ മന്ത്രം വേണം. ശ്രീകൃഷ്ണ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് ശിക്ഷാഷ്ടകം എന്നുള്ള ആ അഷ്ടകം രചിച്ചു. ആ അഷ്ടകത്തില് ആദ്യത്തെ വരി തന്നെ ഇതാ, ചേതോദർപ്പണമാർജനം
ഭവമഹാദാവാഗ്നി നിർവാപണം. ഭഗവാൻ എന്താ പറയുന്നേ? ഈ മനസ്സാകുന്ന ആ കണ്ണാടിയെ നമുക്ക് തുടയ്ക്കണമെങ്കിൽ, കാരണം അതിൽ ഒരുപാട് ജന്മങ്ങളുടെ ആ അടിഞ്ഞുകൂടിയിരിക്കുന്ന ആ പൊടി പടലങ്ങളൊക്കെ നമുക്ക് ശുദ്ധീകരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഭഗവാന്റെ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം. ഇതാണ് ഒരു വഴിയുള്ളൂ. മനസ്സിൽ അത് അടിഞ്ഞുകൂടി ആ മുൻജന്മ കർമ്മങ്ങളുടെ പൊടി പടലങ്ങൾ നീക്കണമെങ്കിൽ നമുക്ക് എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ഛൈവ നിർഗുണം ഗുണഭോക്തൃച. സർവേന്ദ്രിയങ്ങളുടെയും ആ ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. അപ്പൊ എന്താണ്? എല്ലാ ഭഗവാനെ നമ്മൾ എന്ത് പറയും? ഋഷികേശ എന്ന് വിളിക്കും അല്ലെ? എന്തുകൊണ്ട് ഋഷികേശ? സർവ്വ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്, അതുകൊണ്ടാണ് ഋഷികേശ ഭഗവാൻ. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല എന്ന് പറയുമ്പോൾ ഭഗവാൻ ഇന്ദ്രിയങ്ങളില്ല എന്നല്ല. ഭഗവാനെ നമ്മൾ നിർഗുണ നിരാകാര എന്നൊക്കെ എന്തുകൊണ്ട് പറയും? ഭഗവാന് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളില്ല. ഭഗവാൻ എന്താണ്? ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? അതീന്ദ്രിയമാണ്. അതുകൊണ്ട് നമുക്ക് ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ എന്താണ്? ഭൗതികമല്ല. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളില്ല എന്ന് ഇവിടെ വേറെ രീതിയിൽ മനസ്സിലാക്കാൻ പാടില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നുവെങ്കിലും അനാസക്തനാണ്, ഗുണാതീതനുമാണ്, ത്രിഗുണാതീതനുമാണ്. അതാണ് പറയുന്നത് ഇവിടെ. ഇന്ദ്രിയങ്ങളില്ല എന്ന് പറയുമ്പോൾ എന്താണ്? ഈ ഭൗതികമായ ഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. ഏതാണ്? സത്വ രജോ തമോ ഗുണത്തിന് അതീതനാണ് ഭഗവാൻ, ഗുണാതീതനാണ്. അതേപോലെ ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. അതുകൊണ്ടാണ് നിർഗുണ നിരാകാര എന്നൊക്കെ നമ്മൾ ഭഗവാനെ വിളിക്കുന്നത്. അതേ സമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ്. നമ്മൾ ഭഗവാൻ ഗുണാതീതൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഭഗവാൻ ഗുണങ്ങളെ സൃഷ്ടിച്ചു, പക്ഷെ ഭഗവാൻ ഗുണങ്ങളൊന്നും തന്നെ ബന്ധിക്കുന്നില്ല. ഭഗവാൻ അതിൽ ഒന്നും തന്നെ ഭഗവാൻ അനാസക്തനായിട്ടിരിക്കുകയാണ്. അതൊന്നും തന്നെ ഭഗവാനെ ബന്ധിക്കാനോ ഭഗവാനെ ബാധിക്കുന്നില്ല എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ നമ്മളത് മനസ്സിലാക്കണം. ഭഗവാൻ ഋഷികേശനാണ്. അപ്പൊ ഭഗവാൻ എന്താണ്? ഇന്ദ്രിയങ്ങളില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? കാരണം എന്ന് വെച്ചാൽ ഭഗവാൻ 9:26 ശ്ലോകത്തിൽ, 9-ാം അധ്യായം 26-ാം ശ്ലോകത്തിൽ എന്ത് പറഞ്ഞു? പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി. അത് ഭഗവാൻ പറഞ്ഞില്ല. അതായത് എന്താണ്? അശ്നാമി പ്രയതാത്മന, ഞാനത് സ്വീകരിക്കും. എങ്ങനെ തരണം? പ്രേമത്തോടെ ഭക്തിയോടെ എനിക്ക് തന്നാൽ. പത്രം പുഷ്പം ഫലം തോയം, ഒരു ഇലയോ ഒരു പത്രമോ ഇലയോ പൂവോ പഴമോ ഒരു തുള്ളി വെള്ളമായാലും ഭഗവാൻ എങ്ങനെയാണ്? സ്വീകരിക്കും. അപ്പൊ ഭഗവാൻ ഇന്ദ്രിയങ്ങൾ ഇല്ലെങ്കിൽ സ്വീകരിക്കാൻ സാധിക്കോ? ഭഗവാൻ ഇന്ദ്രിയങ്ങളുണ്ട്, സ്വീകരിക്കും. പക്ഷെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് പോലും പറയുന്നു, അങ്കാനി യസ്യ സകലേന്ദ്രിയ വൃത്തിമന്തി പശ്യന്തി പാന്തി കലയന്തി ചിരം ജഗന്തി. അതായത് ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ പോലെയല്ല. ഭഗവാൻ കണ്ണുകൊണ്ട് പോലും നമ്മൾ നിവേദ്യം വെച്ച് കഴിഞ്ഞാൽ അത് സ്വീകരിക്കും. ഭഗവാൻ എന്താണ്? കണ്ണുകൊണ്ട് പോലും സ്വീകരിക്കും. അതാണ് പറയുക. അതാണ് നമുക്ക് ഇവിടുത്തെ വ്യത്യാസം മനസ്സിലാക്കുന്നത്. നമുക്കൊക്കെ എങ്ങനെയാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ഇന്ദ്രിയത്തിന് ആ ജോലി മാത്രമേ ചെയ്യാൻ പറ്റൂ. ഇപ്പൊ കണ്ണ്, ഈ കണ്ണിന് എന്താണ്? കണ്ണിന് കാണാൻ മാത്രമേ പറ്റുള്ളൂ, കണ്ണിന് കാഴ്ച മാത്രം, അത്രയേ ഉള്ളൂ. അതേപോലെ നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ നമുക്ക് കൈയിന്റെ സഹായത്തോടെ വായിലൂടെ മാത്രമേ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റൂ. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാന് കണ്ണിലൂടെ ഭഗവാന് ഭക്ഷണം കഴിക്കുക. ഭഗവാന് ഒരു അവയവം, ഭഗവാന്റെ ശരീരത്തിന്റെ ഒരു ഇന്ദ്രിയം എല്ലാ ഇന്ദ്രിയങ്ങളുടെ കാര്യം ചെയ്യാൻ സമർത്ഥമാണ്. അതാണ് നമുക്ക് വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത് ഇക്കാര്യം. ജ്യോതിഷാമപി തജ്ജ്യോതി തജ്ജ്യോതി തമസ പരമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിശിഷ്ടിതം. അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. അപ്പൊ എന്തൊക്കെ നമ്മളിപ്പോ ഈ ജ്യോതിസുകളുടെ എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു ബ്രഹ്മജ്യോതിസ് അല്ലെ? അപ്പൊ എന്താണ്? ജ്ഞാനം ആർജിക്കുന്ന ആൾക്കാർ എന്താണ് ചെയ്യുന്നത്? അവര് ബ്രഹ്മജ്യോതിസ്. എവിടെയാണത്? ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന വെളിച്ചമാണ്. ഭഗവാന്റെ ഗോലോക വൃന്ദാവന ധാമത്തിൽ നിന്ന് വരുന്ന വെളിച്ചമാണ് ആ ബ്രഹ്മജ്യോതി. അതിലേക്കാണല്ലോ ലയിക്കാൻ ആഗ്രഹിക്കുന്നത് ജ്ഞാനികള്. അപ്പൊ അതാ പറയുന്നത് എല്ലാ ജ്യോതിസുകളുടെയും സ്രോതസ്സാണ് ഭഗവാനിലാണ് അതൊക്കെ വരുന്നത്. നമുക്ക് 7-ാം അധ്യായത്തിലും ഭഗവാൻ പറയുന്നു അല്ലെ? മത്തപ്പരതരം നാണ്യത് കിഞ്ചിദസ്തി ധനഞ്ജയ. അതായത് ഭഗവാനെ ഉത്കൃഷ്ടനായിട്ട്, ഭഗവാനിൽ നിന്നും ഉത്കൃഷ്ടനായിട്ട് നിൽക്കാൻ ഒന്നിനും തന്നെ കഴിയില്ല. ഭഗവാന് സമമായിട്ടോ ഭഗവാനേക്കാൾ കൂടുതൽ ഉത്കൃഷ്ടമായിട്ട് നിൽക്കാൻ ഒന്നിനും കഴിയില്ല. ഭഗവാൻ അസമോർധ്വനാണ്. അസമോർധ്വ എന്ന് പറയുമ്പോൾ ഭഗവാന് സമനായിട്ട് ഭഗവാനെ ഉത്കൃഷ്ടമായിട്ടും ഒന്നും തന്നെ ഇല്ല ഇവിടെ. പദാർത്ഥനിഷ്ഠമായ ഈ തമസ്സിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടെ തന്നെയാണ്. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ഈ പരമപുരുഷനാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് പറയാണ് എല്ലാ ഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. നമുക്കറിയാം 8-ാം അധ്യായത്തിലെ അർജുനൻ ചോദിച്ചില്ലേ, അതിയജ്ഞമാരാണ്? അതെങ്ങനെയാണ് കുടികൊള്ളുന്നത്? അതിയജ്ഞമാരാണ് ഭഗവാൻ തന്നെയാണ്. എങ്ങനെ കുടികൊള്ളുന്നു? സർവ്വഹൃദയങ്ങളിലും പരമാത്മാ രൂപത്തിലാണ് കുടികൊള്ളുന്നത്. ഇവിടെ 3 കാര്യം പറയുന്നു: ജ്ഞാനം, ജ്ഞേയം,
ജ്ഞാനഗമ്യം. 3 കാര്യങ്ങൾ പറയുന്നു. അപ്പൊ ജ്ഞാനം എന്ന് പറഞ്ഞ എന്താണ്? അറിവാണ്. ജ്ഞാനം എന്ന് പറയുമ്പോൾ അറിവാണ്. ജ്ഞേയം എന്ന് പറയുമ്പോൾ അറിയേണ്ട കാര്യങ്ങൾ. അതായത് ഇപ്പൊ ഭഗവത്ഗീത ഒരു അറിവാണ്. അത് അറിയേണ്ടത് എന്താണ്? നമുക്ക് ഞാൻ ആരാ, ഭഗവാൻ ആരാ, എനിക്കും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താ, ഇത് അറിയേണ്ടുന്നത്. പിന്നെ ജ്ഞാനഗമ്യം. ജ്ഞാനഗമ്യം എന്ന് പറഞ്ഞാൽ അറിവിന്റെ ലക്ഷ്യം എന്താണ്? ഇപ്പൊ ഞാൻ എന്തിനാണ് ഈ ജ്ഞാനമൊക്കെ സ്വീകരിക്കുന്നത്? ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ. ഭഗവാനിൽ നിന്ന് ദൂരെ ആയിരിക്കാണല്ലോ നമ്മൾ. അപ്പൊ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താൻ, ഭഗവാന്റെ അടുത്തേക്ക് എത്താനാണ് ഞാൻ ഇതൊക്കെ അറിവ് നേടുന്നത്. ഭക്തി ചെയ്യുന്നത് എന്താണ്? ഭഗവാന്റെ അടുത്തേക്ക്, ഭഗവാന്റെ അടുത്തെത്തി സേവനം അനുഷ്ഠിക്കാനാണ്. അപ്പൊ അതാണ് അറിവിന്റെ ലക്ഷ്യം. അതാണ്. അപ്പൊ എന്താണ് ലക്ഷ്യം? ഭഗവാന്റെ ധാമമാണ് നമ്മുടെ ലക്ഷ്യം. ഭഗവാന്റെ അടുത്തേക്ക് എത്തുക എന്നതാണ് ലക്ഷ്യം. അപ്പൊ അതാണ് ജ്ഞാനം, ജ്ഞേയം, ജ്ഞാനഗമ്യം. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യമാണ്. ഈ 3 കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇതും ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. ഇതിവിടെ എന്താ പറയുന്നത്? പുരുഷ പ്രകൃതിസ്ഥോ ഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസംഗോസ്യ സദസദ്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈകൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള ആ സമ്പർക്കത്തിലാണിത് അങ്ങനെ സംഭവിക്കുന്നത്. നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്? നമ്മൾ 84 ലക്ഷം ജീവജാലങ്ങളെ കാണുന്നു അല്ലെ? ജലചരങ്ങളെ കാണുന്നു, പക്ഷി മൃഗാദികളെ കാണുന്നു, പിന്നെ നാൽക്കാലികളെ കാണുന്നു, പിന്നെ മനുഷ്യരെ കാണുന്നു, പിന്നെ ഇഴജന്തുക്കളെ കാണുന്നു അല്ലെ? ഇതൊക്കെ എന്താണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ ഇവിടെ എങ്ങനെയാണ് നമുക്ക് ഇതൊക്കെ കിട്ടുന്നത്? ഇപ്പൊ ഞാൻ ഒരു മനുഷ്യനായിരിക്കാം, ഞാൻ അടുത്ത ജന്മത്തിൽ ഒരു മൃഗമായി. എങ്ങനെയാണ് ഇത് സാധിക്കുന്നത്? എന്താണ് ഭഗവാൻ എന്ത് കണ്ടിട്ടാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്? അതിന് പറയണം. അതായത് നമുക്ക് അടുത്ത ജന്മം കിട്ടുന്നത് നമ്മുടെ കയ്യിൽ തന്നെയാണ്. എന്തുകൊണ്ടാണ്? ഭഗവാൻ ഒരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യം ഞാൻ ദുരുപയോഗം ചെയ്യുമ്പോൾ, അതായത് അതിന് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ ഞാൻ ഉപയോഗിച്ചില്ലെങ്കിൽ, ഞാൻ അതിന്റെ സ്വന്തം സുഖത്തിന് വേണ്ടി, എന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുമ്പോൾ എന്താണ്? ഞാൻ 3 ഗുണത്തിന്റെ അടിമയായി ജീവിക്കും. ഏതെങ്കിലും ഒരു ഗുണത്തിന്റെ അടിമയായി ജീവിക്കും. അപ്പൊ ഏത് ഗുണത്തിലാണോ എന്റെ സമ്പർക്കം, അതായത് ഞാൻ സത്വ ഗുണത്തിലാണോ തമോ ഗുണത്തിലാണോ, ആ സമ്പർക്കം അനുസരിച്ച് എനിക്ക് നല്ലതും ചീത്തയുമായ നാനാ യോനികൾ ഞാൻ ജനിക്കും. ആ യോനികളിൽ ഞാൻ ജനിക്കുന്നു. ഇപ്പൊ ഞാൻ സത്വഗുണത്തിലാണെങ്കിൽ നല്ല യോനി എനിക്ക് കിട്ടും, ഭഗവാൻ ചിലപ്പോൾ തരും. ഇനിയല്ല, ഞാൻ തമോ ഗുണത്തിലാണ് ഞാൻ പ്രവർത്തിക്കുന്നതെങ്കിൽ അതെന്റെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ ആ അല്പ സ്വാതന്ത്ര്യം ഇനി നമുക്കുണ്ട്. അതായത് പരിമിതമായ ഒരു സ്വാതന്ത്ര്യം ഭഗവാൻ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ആ പരിമിതമായ സ്വാതന്ത്ര്യത്തിൽ ഞാൻ എന്താണോ തിരഞ്ഞെടുക്കുന്നത് അതനുസരിച്ച് എനിക്ക് കർമ്മം ചെയ്യുന്നു. ഞാൻ ആ കർമ്മം ചെയ്യുമ്പോൾ പ്രവർത്തനങ്ങളുണ്ട്, അത് എനിക്കൊന്നും തടയാൻ കഴിയില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. ഇപ്പൊ ഞാൻ കർമ്മം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഭഗവത്ഗീതയിൽ 5 കാര്യങ്ങളിലെ മാറ്റാൻ പറ്റാവുന്ന ഒരു കാര്യം എന്താണ്? കർമ്മം. അത് നമുക്ക് തിരുത്താം. നമുക്ക് തിരുത്താം. നമ്മൾ എന്തൊക്കെയോ പാവം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ നന്നാവാൻ പറ്റും. ഒരു അവസരമാണ് നമുക്ക് ഭഗവാൻ തരുന്നത്. ജ്ഞാനം കിട്ടി, ഇനി നമ്മൾ നന്നാകണം. അപ്പൊ ഈ നല്ലതും ചീത്തയുമായ യോനികൾ കിട്ടാൻ കാരണമാരാണ്? ഭഗവാൻ അല്ല, നമ്മൾ തന്നെയാണ്. കാരണം നമ്മൾ ആ രീതിയിൽ കർമ്മം ചെയ്തു. അപ്പൊ ഭഗവാൻ അതിനനുസരിച്ച് ഒരു അടുത്ത ശരീരം തയ്യാറാക്കി തരുന്നു നമുക്ക്. അപ്പൊ നമ്മൾ ഭഗവാനെ പറഞ്ഞ കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന, ഇപ്പൊ നമുക്ക് അനുഭവിക്കുന്ന സുഖമാകട്ടെ ദുഃഖമാകട്ടെ, അതൊക്കെ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ എന്റെ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്ത് ഞാൻ ചെയ്തതിന്റെ പ്രതിഫലമാണ് ഇന്ന് ഞാൻ അനുഭവിക്കുന്നത്. അത് നമ്മൾ ഓർക്കണം. അല്ലാതെ ഭഗവാനെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് ഇവിടെ പറയുന്നത്. ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി ഞാൻ കൈകൊള്ളുന്നു. എനിക്ക് ഏതാണോ ഇഷ്ടം അതനുസരിച്ച് എന്റെ ജീവിതശൈലി ഉണ്ടായിരിക്കും, അതനുസരിച്ച് എനിക്ക് കർമ്മം ഉണ്ടായിരിക്കും, അതനുസരിച്ച് എനിക്ക് കർമ്മത്തിന്റെ ഫലവും വരുന്നുണ്ട്. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പോ ഇതൊക്കെ എന്തിനാ സംഭവിക്കുന്നത്? നമുക്ക് ആ ഭൗതിക പ്രകൃതിയുടെ ഞാൻ യജമാനനാണ്, എനിക്ക് അതിനെ കീഴടക്കണം, അങ്ങനെയുള്ള ആ ഒരു തെറ്റിദ്ധാരണ, ആ ഒരു മിസ്കൺസെപ്ഷൻ എന്ന് പറയില്ല, ആ തെറ്റിദ്ധാരണ മൂലം ഉണ്ടാകുന്നതാണ് മിഥ്യ അഹംഭാവം. ആ മിഥ്യ അഹങ്കാരം മൂലം നമുക്ക് ഉണ്ടാകുന്നതാണ്. നമുക്ക് എപ്പോഴാണ് മനസ്സിലാകുന്നത്? ഓ, ഞാൻ ഒന്നുമല്ല, ഞാൻ ഭഗവാന്റെ സേവകനാണ്. അതായത് ജീവേര സ്വരൂപഹയ കൃഷ്ണേര നിത്യദാസ. അപ്പൊ ഞാൻ വെറും ഭഗവാന്റെ ഒരു ദാസനാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുമ്പോ നമുക്കപ്പോ ഈ ഒരു അഹങ്കാരം മാറിക്കിട്ടും. അതായത് ആ മിഥ്യ അഹംഭാവം മാറിക്കിട്ടും. ഞാൻ എന്റെ എന്നുള്ള അഹംഭാവം മാറിക്കിട്ടും. അപ്പൊ എന്താണ് നമുക്ക് മനസ്സിലാവുക? ഈശാവാസ്യം ഇതം സർവം, ഈ കാണുന്നതെല്ലാം ഭഗവാന്റെയാണ്, എന്റേതൊന്നുമല്ല. ഞാൻ ഒരു വാടകക്കാരനെ പോലെ കുറച്ചു ദിവസത്തേക്ക് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പൊ നല്ല കർമ്മങ്ങൾ ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ നോക്കണം. അല്ലാതെ ഈ ഭൗതിക പ്രകൃതിക്ക് മേൽ ഞാൻ ആധിപത്യം സ്ഥാപിക്കാനല്ല എന്റെ ജോലി എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് മുക്തരാകാൻ പറ്റും. അല്ല എങ്കിൽ നമ്മൾ വീണ്ടും ഇങ്ങനെ 84 ലക്ഷം ജീവജാലങ്ങളിൽ എവിടെ പോകുന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് ഭഗവാന്റെ ആ വികസന ചക്രത്തിന്റെ ആ ഒരു നിയമത്തിൽ അനുസരിച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാ പറയുന്നത്, നമ്മൾ പാഴാക്കി കളയാൻ പാടില്ല. വളരെ ദുർലഭമാണ് മനുഷ്യജന്മം കിട്ടുന്നത്. വളരെ പ്രയാസപ്പെട്ടിട്ടാണ്, നമുക്ക് പൂന്താനം കവി ജ്ഞാനപാനത്തിലും പറയുന്നുണ്ട്, ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് ഒരു മനുഷ്യജന്മം കിട്ടുന്നത്. നമ്മളത് പാഴാക്കി കളയാൻ പാടില്ല. അതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്.
ഇപ്പൊ നമ്മൾ പറഞ്ഞു ഒരു മൃഗം, അതായത് ഒരു പന്നിയാണെങ്കിൽ ആ പന്നിക്ക് ഇപ്പൊ അതിന്റെ കർമ്മം അനുസരിച്ച് ഭഗവാൻ വികസന ചക്രത്തിൽ എന്താണോ അതിന്റെ ഇത് അനുസരിച്ച് ചിലപ്പോൾ അത് മനുഷ്യനാകാം. ഒരു പന്നിയിൽ നിന്ന് ഒരു ജീവാത്മാവ് മനുഷ്യന്റെ രൂപം എടുക്കുക. അതേപോലെ ഒരു മനുഷ്യനായിട്ടുള്ള വ്യക്തി അദ്ദേഹത്തിന്റെ പ്രവൃത്തി അനുസരിച്ച് ഭഗവാൻ അദ്ദേഹത്തിനെ വീണ്ടും ഒരു പന്നിയാക്കാനും പറ്റും. അപ്പൊ ഒരു മനുഷ്യൻ പന്നിയാകാനും മനുഷ്യൻ മൃഗമാകാനും പക്ഷിയാകാനും സാധിക്കും. അതേപോലെ ഒരു പക്ഷി മൃഗാദികള് മനുഷ്യനാകാനും സാധിക്കും. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ ആ ഇവല്യൂഷൻ സൈക്കിൾ എന്ന് പറയും. നമ്മള് വികസന ചക്രത്തിന്റെ നിയമം അനുസരിച്ച് ഭഗവാൻ നടത്തുകയാണ്. നമ്മുടെ കയ്യിലൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ളത് ഒന്നാണ് കർമ്മം. അത് സ്വാതന്ത്ര്യം ഉപയോഗിച്ച് നമ്മൾ നല്ല രീതിയിൽ അതിനെ ഉപയോഗിച്ചാൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. ഇങ്ങനെയുള്ള വികസന ചക്രത്തിൽ നിന്ന് മുക്തി നേടാൻ നമുക്ക് സാധിക്കും. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം, അതായത് എന്താണ് ഭൗതിക തൃഷ്ണ എന്ന് പറഞ്ഞ തൃഷ്ണ എന്ന് പറഞ്ഞ ആഗ്രഹം. നമുക്ക് ആഗ്രഹം ഉണ്ടല്ലോ അല്ലെ, ഒരു ആഗ്രഹം കഴിഞ്ഞാൽ അടുത്ത ആഗ്രഹം റെഡിയാണ്. നമുക്ക് എന്താണ് അത് സാധിച്ചു തന്ന അപ്പൊ വീണ്ടും നമ്മൾ ഭഗവാനില് വഴിപാട് നേർന്നു, ഇനി അടുത്ത ആഗ്രഹം, അതും കഴിഞ്ഞാൽ ഇനിയൊരു ആഗ്രഹം. ഇത് തന്നെ നമ്മുടെ ജീവിതത്തിൽ അല്ലെ. ഇതാണ് ഭൗതിക തൃഷ്ണ മൂലം, ആ പ്രേരണ മൂലം എന്ത് സംഭവിക്കൂ? ജീവാത്മാവ് ചിലപ്പോൾ എന്താണ് ദേവനാകാം. നമ്മൾ നല്ല കർമ്മങ്ങൾ ഞാൻ പറഞ്ഞു, ഈ ദേവന്മാര് പോലും സ്ഥാനമാണ്, അത് ശാശ്വതമല്ല. അവര് കൊടുക്കുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്. അന്തവത്തു ഫലം തേഷ. കാരണം എന്താന്ന് വെച്ചാൽ അവർക്ക് സ്ഥാനം പെർമനന്റ് അല്ല, ശാശ്വതമല്ല. നമ്മൾ പറഞ്ഞു ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോർജുന, ആ ബ്രഹ്മലോകം തൊട്ട് താഴ്ന്ന അധമലോകം വരെ എല്ലാ സ്ഥലത്തും ജനന മരണങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്താണ് പുനരാവർത്തിനോ, അതെല്ലാം റിപ്പീറ്റ് ആവുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ട് എവിടെ ചെന്നാലും നമ്മൾ തിരിച്ചെവിടേക്ക് എത്തും? ഭൂമിയിലേക്ക് എത്തും. അതുകൊണ്ട് എന്താണ് അവർ തരുന്ന ഫലമാകട്ടെ അത് തുച്ഛവും ക്ഷണികമാണ്. അതേപോലെ ദേവനാകാം. അപ്പൊ അതൊരു സ്ഥാനമാണ്. സ്ഥാനം മാറും. പ്രളയം കഴിയുമ്പോൾ ആ സ്ഥാനത്ത് വേറെ ആൾ വന്നിരിക്കും. അത്രയേ ഉള്ളൂ. അപ്പൊ അതാണ് പറയുന്നത്, ചിലപ്പോൾ ദേവനാകാം നമ്മുടെ കർമ്മം അനുസരിച്ച്, ചിലപ്പോൾ മനുഷ്യനാകാം. നമ്മുടെ കർമ്മം നല്ലതാണെങ്കിൽ അടുത്ത ജന്മം ഭഗവാൻ നമുക്ക് മനുഷ്യജന്മം തന്നെ തന്നൊന്നും വരാം. മറ്റു ചിലപ്പോൾ എന്താണ് നമ്മൾ വന്യമൃഗമായേക്കാം. നമ്മുടെ പെരുമാറ്റം, നമ്മുടെ പ്രവൃത്തി ഒരു മൃഗത്തിനെ പോലെ ആണെങ്കിൽ അടുത്തത് ഭഗവാൻ തീരുമാനിക്കും, നിനക്ക് ഇത്രയും ബുദ്ധിശക്തി തന്നിട്ട്, നിനക്ക് മനുഷ്യ യോനി തന്നിട്ട് നിനക്ക് മൃഗത്തെ പോലെയാണ് നീ പെരുമാറുന്നതെങ്കിൽ ഇനി അടുത്ത ജന്മം നീ വന്യമൃഗമായിക്കോ എന്ന് ഭഗവാൻ നമ്മളെ തീരുമാനിച്ച് ആ വഴിക്ക് നമ്മളെ വിടും. പക്ഷിയാകാം, നമുക്ക് പക്ഷിയാകാം, പുഴുവാകാം. അതുകൊണ്ടാണ് നമ്മൾ ഈ പക്ഷിയും പുഴുവിനെയൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മളെന്തോ വലിയ ആളാന്നുള്ള ഭാവമൊന്നും നമുക്ക് വേണ്ട. കാരണം എന്താണ്, എല്ലാവരിലും ആത്മാവുണ്ട്, എല്ലാവരിലും പരമാത്മാവുണ്ട്. അപ്പൊ നമ്മൾ വലുതൊന്നുമല്ല. നമുക്ക് ശരീരം എന്താ കുറച്ച് ഭഗവാൻ ബുദ്ധിശക്തി കൂടുതൽ തന്നിട്ടുണ്ട്, അത്രമാത്രം. അവരും ചെയ്യുന്ന ജോലികളാണ് നമ്മളും ചെയ്യുന്നത്, കുറച്ച് മെച്ചപ്പെട്ട രീതിയിൽ നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രം. ആഹാര, നിദ്ര, ഭയ, മൈഥുനം അവരും ചെയ്യുന്നുണ്ട്, അത് നമ്മളും ചെയ്യുന്നു കുറച്ച് മെച്ചപ്പെട്ട രീതിയിൽ. അത്രയേ വ്യത്യാസമുള്ളൂ. അപ്പൊ പക്ഷിയാകാം, പുഴുവാകാം, ജലജന്തുവാകാം, പുണ്യാത്മാവാകാം, ഇനി മൂട്ടയായിട്ട് പോലും നമുക്ക് പിറക്കാൻ പറ്റും. അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നമുക്ക് അത്രയേ ഉള്ളൂ. നമ്മൾ അഹങ്കരിക്കാൻ ഒന്നും തന്നെ ഇല്ല. ഇന്നിപ്പോ ഇത്രയും ബുദ്ധിശക്തി ഉണ്ട്, എല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും അടുത്ത ജന്മം ഭഗവാൻ നമ്മളെ ഒരു പുഴുവാക്കി കഴിഞ്ഞാൽ എന്താ ഉള്ളത്? ഒന്നുമില്ല. ആ ശരീരത്തിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ ഞാൻ പറഞ്ഞു നമ്മുടെ രാജാവ് അല്ലെ, ഭരത രാജാവ് എന്താ ചെയ്തേ? അവസാനം മരിക്കുന്ന സമയത്ത്, അതുവരെ ഭക്തി ചെയ്ത് അവസാനം മരിക്കുന്ന സമയത്ത് ഒരു മാൻകുട്ടിയോട് ഒരു ഇഷ്ടം തോന്നിയിട്ട് എന്ത് സംഭവിച്ചു? അവസാനം അതിനെക്കുറിച്ച് ചിന്തിച്ചു. അയ്യോ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഈ മാൻകുട്ടിക്ക് ആരല്ല, അവർക്ക് അതിന് ആര് ഭക്ഷണം കൊടുക്കും? ഭക്ഷണം കൊടുക്കുന്നവൻ മുകളിലുണ്ട് അല്ലെ, ഭഗവാൻ എല്ലാം നോക്കിക്കോളും. ഇത്രയും 84 ലക്ഷം ജീവജാലങ്ങളെ സൃഷ്ടിച്ചെങ്കിൽ ഭഗവാൻ അറിയാം എല്ലാവരെയും പരിപാലിക്കാൻ. പക്ഷെ ആ രാജാവ് എന്ത് ചെയ്തു? ഞാൻ തന്നെയാണ് അതിനെ നോക്കുന്നത്, ഞാൻ തന്നെയാണ് അതിന്റെ പരിപാലകൻ എന്നുള്ള ആ തെറ്റിദ്ധാരണ വന്നു. ലാസ്റ്റ് ആവുമ്പോൾ മരിക്കുന്ന സമയത്ത് എന്താണ്, മാനിനെ കുറിച്ചോ ചിന്തിച്ചു. അതേപോലെ അടുത്ത ശരീരം ഭഗവാൻ എന്ത് കൊടുത്തു? മാനായിക്കോ എന്നും പറഞ്ഞു മാനായി കൊടുത്തു. പക്ഷെ അത്രയും ഭക്തി ചെയ്തുകൊണ്ട് എന്താണ്, ഓർമ്മശക്തി കൊടുത്തു. താൻ ചെയ്ത തെറ്റിനെ തിരുത്താൻ ഒരു അവസരം കൊടുത്തു ഭഗവാൻ. അങ്ങനെ ആ തെറ്റ് തിരുത്തി ഭഗവാൻ വീണ്ടും ഒരു ജന്മം കൊടുത്തു, മനുഷ്യന്റേത്. അപ്പോഴാണ് ജഡഭരതനാകുന്നത്. അപ്പോ മൗനമായിരുന്നു, ആരോടും മിണ്ടാതെ ഒന്നും ചെയ്യാതെ ഒരു മന്ദബുദ്ധി എന്ന പോലെ ജീവിച്ച് എന്താണ് ഭഗവാനെ പ്രാപിച്ചു അദ്ദേഹം. അതെന്താണ് മനസ്സിലായി, ഞാൻ എത്ര ജന്മങ്ങൾ പാഴാക്കി, ഞാൻ വെറുതെ വേണ്ടാത്ത ഒരു ബന്ധനത്തില് ഞാൻ കുടുങ്ങിപ്പോയി എന്നുള്ളത് ആ രാജാവിന് മനസ്സിലായി. അതാ നമ്മൾ പറയുന്നത്, അങ്ങനെ ഒരു ആസക്തിയോ വിരക്തിയോ പാടില്ല എന്ന് ഭഗവാൻ നമ്മളെ പഠിപ്പിച്ചു തരാണ്. ഇത് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതാണ് നമ്മൾ പറയുന്നത്, ഇതിൽ മോചനം ഇല്ല നമുക്ക്. നമ്മുടെ ആത്മാവ് തളർന്നു പോകും. അതായത് ഓരോ ജന്മം ഇങ്ങനെ മാറി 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 നമുക്ക് മതി വരണം. സത്യത്തില് ഭൗതിക പ്രപഞ്ചം മതി വരണം. അപ്പൊ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ഇച്ഛ വരും. അല്ലെങ്കിൽ എന്താണ്, ഈ ആഗ്രഹം ആ ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടാവില്ല. അപ്പൊ ഏത് രൂപം എടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണെന്ന് സത്യം മനസ്സിലാക്കുന്നില്ല. അതായത് ഇപ്പൊ ഞാൻ ഒരു കർമ്മം ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കുകയാണ് ഞാൻ ചെയ്തു, അങ്ങനെയല്ല. കാരണം എന്താണ്, നമ്മൾ നേരത്തെ 3-ാം അധ്യായം 27-ാം ശ്ലോകത്തിൽ മനസ്സിലാക്കി. എന്താണ് നമ്മൾ മനസ്സിലാക്കിയത് അവിടെ?
അവിടെ എന്താണ് പറയുന്നത്? അവിടെ പറയുന്നുണ്ട്, ഭഗവാൻ പറയുന്നുണ്ട്, പ്രകൃതിയുടെ ഗുണങ്ങളാണ്, പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹം ഇതി മന്യത്തെ. അതായത് ഞാൻ അഹങ്കാരം മൂലം എന്താണ്, ഞാൻ ഈ ശരീരമാണെന്ന് ചിന്തിച്ച് ഞാനാണ് ചെയ്യുന്നതെന്ന് നമ്മൾ ചിന്തിക്കുന്നു. പക്ഷേ അല്ല, പ്രകൃതിയുടെ 3 ഗുണങ്ങളാണത് സത്യത്തില് വാസ്തവത്തിൽ അതൊക്കെ ചെയ്യുന്നതെന്ന് ഭഗവാൻ മനസ്സിലാക്കി തരാണ്. യ ഏവം വേത്തി പുരുഷം പ്രകൃതി ച ഗുണൈഃ സഹ സർവഥാ വർത്തമാനേപി മാനോപി ന സ ഭൂയോ വിജായത്തെ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും എന്താ പറയാ വിശദമായി അറിഞ്ഞവർക്ക് എന്താണ്, നിശ്ചയമായി മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കുന്നില്ല. അപ്പൊ അതാണ് പറയുന്നത്, കർമ്മം നമുക്ക് നന്നാക്കാൻ നമുക്ക് ഭഗവാൻ ഒരു അവസരം തരുന്നു. ബാക്കി നമ്മൾ പറഞ്ഞു 5 വിഷയങ്ങളാണ് ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അതിലൊന്നും തന്നെ നമുക്ക് മാറ്റാൻ കഴിയില്ല. പക്ഷെ മാറ്റാൻ കഴിയുന്നത് ഒന്നാണ് കർമ്മം. അപ്പൊ നമുക്കിപ്പോഴും നമുക്ക് സമയമുണ്ട്, നമ്മുടെ കയ്യിൽ ബുദ്ധിശക്തി ഉണ്ട്, നമുക്ക് എല്ലാം ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജ്ഞാനം കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? കർമ്മത്തെ മാറ്റാൻ സാധിക്കും. ഭഗവാൻ പറയുന്നു, ഇപ്പോഴത്തെ സ്ഥിതി എന്ത് തന്നെ ആയാലും നമുക്ക് പ്രശ്നമില്ല. ഇപ്പൊ നമ്മളിപ്പോ ഏത് സ്ഥിതിയിലായിക്കോട്ടെ ഒരു പ്രശ്നമില്ല. പക്ഷെ നമുക്ക് ഈ കാര്യം മനസ്സിലാവണം, ഏതാണ്? ഭൗതിക പ്രകൃതി എന്താണെന്നും ജീവസത്ത എന്താണെന്നും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധം എന്താ, ഈ 3 കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. അതായത് ഭൗതിക പ്രകൃതി എന്ന് പറയുമ്പോൾ എന്താണ്, ഭഗവാന്റെ അധീനതയിലാണ്. ഭൗതിക പ്രകൃതിയാവട്ടെ ജീവസത്തയാകട്ടെ ഭഗവാന്റെ അധീനതയിലാണ്. ഒന്ന് ഉത്കൃഷ്ട ശക്തി, ഒന്ന് താഴ്ന്ന ശക്തി, പിന്നെ പ്രകൃതിയുടെ 3 ഗുണങ്ങൾ. ഇതൊക്കെയാണ് നമ്മളെ ബന്ധിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആ കർമ്മബന്ധനത്തിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ കഴിയുമെന്നാണ് ഭഗവാൻ ഇവിടെ മനസ്സിലാക്കി തരുന്നത്. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യഃ പശ്യതി തഥാത്മാനം അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്ന് അറിയുന്നവൻ അത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നത്. അപ്പോ യഥാർത്ഥത്തിൽ ഒരാൾക്ക് മനസ്സിലാകുന്നു കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ്? അതായത് എന്താണ്, ശരീരമല്ല ഒന്നും ചെയ്യുന്നത്. അതായത് ആരാണ് ചെയ്യുന്നത്? നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എല്ലാം ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാണ് ചെയ്യിപ്പിക്കുന്നത്. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല. ആത്മാവിന് എന്താണ്, നമ്മൾ നേരത്തെ പറഞ്ഞു, ആത്മാവിന് പ്രവർത്തിക്കാൻ ഒരു ശരീരം വേണം. അതിപ്പോ മനുഷ്യന്റെ തന്നെ വേണമെന്നൊന്നുമില്ല, ആത്മാവിന് ഒരു ശരീരം വേണം. അതിപ്പോ ഞാനിപ്പോ എന്റെ മനുഷ്യ സ്ത്രീ രൂപത്തിലുള്ള ആത്മാവ് സ്ത്രീന്റെ ശരീരത്തിലുണ്ട്. അപ്പൊ ഞാൻ സ്ത്രീയെ പോലെ പെരുമാറുന്നു. നാളെ ഈ ആത്മാവ് ഞാൻ മരിക്കുമ്പോൾ അതൊരു നായയുടെ ശരീരത്തിൽ പോകുമ്പോൾ അത് നായയായിട്ട് പെരുമാറും. അത്രേ ഉള്ളൂ. കാരണം ആത്മാവിനൊരു ശരീരം വേണം. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, കാറുണ്ട്, കാറിൽ ഇന്ധനം ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ കാർ ഓടുവോ? തന്നെ ഓടുവോ? ചലിക്കോ? ഇല്ല. അതിനാര് വേണം? അവിടെ ഡ്രൈവറിന്റെ ആവശ്യമുണ്ട്. അതേപോലെ ഈ ശരീരം പ്രവർത്തിക്കണമെങ്കിൽ അവിടെ ഡ്രൈവർ ആരാണ്? ആത്മാവ് വേണം. അപ്പൊ പക്ഷെ ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നില്ല, കർമ്മങ്ങൾ അത് സൃഷ്ടിക്കുന്നില്ല. ആത്മാവ് വെറുതെ യാത്ര ചെയ്യാണ് ഈ ശരീരത്തിൽ ഇരുന്നിട്ട്. പക്ഷെ ഈ ചെയ്യുന്നതെല്ലാം എന്താണ്? ഈ ശരീരം മൂലം നമ്മൾ ഈ ഗുണത്തിന് അടിമയായിട്ടാണ് ഓരോ കർമ്മങ്ങളും നമ്മൾ ചെയ്തു കൂട്ടുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. യഥാ പ്രകാശത്തേക കൃത്സ്നം ലോകമിമം രവിഹി ക്ഷേത്രം ക്ഷേത്രി തഥാ കൃത്സ്നം പ്രകാശയതി ഭാരതപുത്ര. അർജുനനെ കൃഷ്ണൻ ഒരുപാട് പേരുകൾ വിളിക്കുന്നുണ്ട് അല്ലെ. അതേപോലെ ഇപ്പോ ഭാരത എന്ന് വിളിക്കുന്നുണ്ട്. കാരണം അച്ഛന്റെ സൈഡിൽ നിന്നുള്ള ആ ഒരു റിലേഷൻ വെച്ചിട്ടാണ് കൃഷ്ണൻ ഭാരത എന്ന് വിളിക്കുന്നത്. അപ്പൊ ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിൽ എങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാക്കണം, അതായത് ഇപ്പൊ എങ്ങനെയാണ് ശരീരത്തിൽ ആത്മാവുണ്ട് എന്നുള്ളതിന്റെ തെളിവ് എന്താണ് അല്ലെ? ആത്മാവിന്റെ തെളിവ് എന്താണ്? അതിനാണ് ഇവിടെ പറയുന്നത് ഭഗവാൻ. ഉദാഹരണം, അതായത് സൂര്യൻ. ഇപ്പൊ നമുക്ക് എങ്ങനെയാണ്, നമുക്ക് പുറത്തു പോയി ഇപ്പൊ സൂര്യനെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഉള്ളിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വെളിച്ചമായി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവിടെ സൂര്യന്റെ സാന്നിധ്യമുണ്ടെന്ന് അല്ലെ. സൂര്യന്റെ സാന്നിധ്യത്തിന് തെളിവ് എന്താണ്? ആ പ്രകാശമാണ്, ആ വെളിച്ചമാണ്. അതേപോലെ ഒരു ശരീരത്തിൽ ആത്മാവുണ്ട് എന്നുള്ളതിന് തെളിവ് എന്താണ്? അവബോധമാണ്. അതാണ് നമ്മളിപ്പോ ഈ സംഘടനയുടെ പേരെന്താണ്? കൃഷ്ണ അവബോധം. അതുകൊണ്ട് നമ്മുടെ അവബോധത്തിൽ എപ്പോഴും ആരുണ്ടായിരിക്കണം? കൃഷ്ണൻ ഉണ്ടായിരിക്കണം. അതാണ് അവബോധമുള്ള വ്യക്തി. അപ്പൊ നമ്മുടെ ഉള്ളിൽ നമുക്ക് അവബോധം ഉണ്ടെങ്കിൽ അതെന്താണ് തെളിവ്? ആ ഉള്ളില് ആത്മാവുണ്ട് എന്നുള്ള തെളിവാണ് അതോടെ കാണിച്ചു തരുന്നത്. അതാണ് പറയുന്നത് ഇവിടെ ആത്മാവിന്റെ കാര്യങ്ങൾ പറയാണ്. അപ്പൊ അവബോധത്തിന്റെ തെളിവ് എന്താണ്? ആത്മാവാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ ഇവിടെ എന്താണ്, നമുക്ക് ഒരു ചിത്രത്തിൽ എന്താ കാണുന്നത്? ഒരു കത്തി കാണുന്നല്ലേ. കള്ളന്റെ കയ്യിലും കത്തിയുണ്ട്, ഒരു വൈദ്യന്റെ അതായത് ഡോക്ടറുടെ കയ്യിലും കത്തിയുണ്ട്. അപ്പൊ രണ്ടുപേരുടെ കയ്യിലും കത്തിയുണ്ട്. അപ്പൊ കത്തിയിൽ രണ്ടുപേരും എന്താണ് ചെയ്യുന്നത്? ഇപ്പൊ
ഒരു കള്ളന്റെ കയ്യിലാണ് ആ കത്തി കിട്ടുന്നതെങ്കിൽ അവൻ എന്താ ചെയ്യുക? അവൻ സാധാരണയായിട്ട് അവൻ എന്താ ചെയ്യുക? അവൻ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കാനും അല്ലാതെ എന്താണ് പറയാ, മറ്റുള്ളവരെ ഉപദ്രവിക്കാനും ദുഷ്കർമ്മങ്ങളിൽ ഏർപ്പെടും ഒരു കള്ളൻ. പക്ഷെ ഒരു വൈദ്യന്റെ കയ്യിലാണ്, ഒരു ഡോക്ടറുടെ കയ്യിലാണ് ആ കത്തി ഉണ്ടെങ്കിൽ എന്താണ്, ഒരു ജീവനെ രക്ഷിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അപ്പൊ എന്താണ് ജീവനെ രക്ഷിക്കാൻ ഒരു ഡോക്ടർ ശ്രമിക്കുന്നു? കാരണം എന്താണ്? അവരുടെ അവബോധം. ഇതാണ് നമ്മൾ പറയുന്നത് അവബോധം. അവബോധം എങ്ങനെയാണ് രൂപപ്പെടുന്നത്? അത് നമ്മൾ ഏത് ഗുണത്തിന്റെ അടിമയായിട്ടാണോ ജീവിക്കുന്നത്, അപ്പോ നമ്മുടെ അവബോധം എപ്പോഴും കൃഷ്ണനിൽ ഉണ്ടായിരിക്കണം. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോ അതാണ് പറയുന്നത്, അവബോധം എന്താണോ അതാണ് നമ്മുടെ ഗുണങ്ങളായിട്ട് നമ്മുടെ പുറത്തേക്ക് വരുന്ന നമ്മുടെ. ഇപ്പൊ ഞാൻ സത്വഗുണത്തിലാണെങ്കിൽ എന്റെ അവബോധം സത്വഗുണത്തിലായിരിക്കും. ഞാൻ തമോ ഗുണത്തിലാണെങ്കിൽ എന്റെ അവബോധം തമോ ഗുണത്തിലായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് ഒരേ സാധനം കത്തിയാണ്, പക്ഷെ രണ്ടുപേരുടെയും വ്യത്യസ്തമായ ആ ഒരു അവബോധമാണ്. അപ്പൊ ഒരുത്തൻ എന്താണ് തമോ ഗുണത്തിലാണെങ്കിൽ അദ്ദേഹം എന്താണ് മറ്റുള്ളവരെ ഉപദ്രവിക്കാനും കൊല്ലാനും അല്ല അങ്ങനെ ദുഷ്കർമ്മങ്ങളിൽ ഏർപ്പെടും. പക്ഷെ മറ്റുള്ള ഡോക്ടർ എന്താണ്, ആ അവബോധമാണ്. അവരെന്താണ് ഒരു ജീവനെ രക്ഷിക്കാനാണ് അത് ഉപയോഗിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം ഈ അവബോധം എങ്ങനെയാണ്. നമ്മൾ പറഞ്ഞില്ലേ, ഒരു വ്യക്തിയുടെ ഉള്ളിൽ അത് ഭഗവാൻ പറയുന്നു, ഈ പ്രപഞ്ചം എമ്പാടും നമുക്ക് ആ വെളിച്ചം എങ്ങനെയാ കിട്ടുന്നത്? ആ സൂര്യൻ ഉദിക്കുമ്പോ പ്രപഞ്ചം എല്ലാം ആ വെളിച്ചം കിട്ടുകയാണ് അല്ലെ. അതേപോലെ തന്നെ ഈ ആത്മാവ് അവബോധം എന്ന രീതിയിൽ നമ്മുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് അത് ആ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിട്ട് എന്താണ് ചെയ്യുന്നത്? സ്ഥിതി ചെയ്തുകൊണ്ട് നമ്മുടെ ശരീരത്തിലെങ്ങും ആ പ്രകാശമാനമാക്കാണ് ഈ ആത്മാവ്. അവബോധം എന്ന രീതിയിലാണ് ആത്മാവ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാം, അതായത് ഇപ്പം അതുവരെ സംസാരിച്ചിരുന്ന ഒരു വ്യക്തി, അതുവരെ എന്താ പറയുക ഓരോന്നും കാര്യങ്ങളും പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്ന ആ വ്യക്തി മരണപ്പെടുമ്പോൾ എന്താ സംഭവിക്കുക? ആ മരിച്ചു കഴിയുമ്പോൾ അതുവരെ സംസാരിച്ചിരുന്നു, എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ടിരുന്ന വ്യക്തി മരണപ്പെടുമ്പോൾ നിശ്ചലമായി കിടക്കാണ്. എന്താണ്? ഉള്ളിൽ അവയവങ്ങളില്ലേ? എല്ലാം ഉണ്ടല്ലോ. അതുവരെ പ്രവർത്തിച്ചിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചേ? ആ ഒരു നിമിഷം കൊണ്ട് അദ്ദേഹം എന്തായി? ബോഡിയായി മാറി അല്ലെ, ഡെഡ് ബോഡിയായി. നമ്മൾ അതുവരെ അദ്ദേഹത്തെ പേരായി വിളിച്ചു അല്ലെ, പേര് വിളിച്ചിട്ടാണ് നമ്മൾ സംബോധന ചെയ്യുക. അദ്ദേഹത്തിന്റെ പേര് വിളിച്ചിരുന്നു. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ ഉടനടി അവരെന്തായി? ഡെഡ് ബോഡിയായി. എന്താ കാര്യം? അവിടെ എന്താണ്? അവയവങ്ങളില്ലേ? ശരീരമില്ലേ? എല്ലാം ഇല്ലേ? എല്ലാം ഉണ്ട്. പക്ഷെ എന്തില്ല? വേണ്ടുന്നത് അവബോധം ഇല്ല. അവബോധം എവിടെയാ? പോയി. ആ ശരീരം ഉപേക്ഷിച്ച് അവബോധം പോയി. അതാണ് ആ വ്യക്തിയിലെ എന്താണ് അവബോധത്തിന്റെ രൂപത്തിലാണ് നമ്മുടെ ആത്മാവ് എല്ലാ ശരീരമെമ്പാടും നമ്മുടെ ശരീരത്തിൽ മൊത്തത്തിൽ നമുക്ക് ആ വെളിച്ചമായി നിൽക്കുന്നത് എന്താണ്? ആ ഒരു അവബോധമാണ്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും എന്താണ് നമ്മൾ ചിന്തിക്കണം, നമ്മുടെ ആ ഒരു ഏത് ഗുണത്തിലാണ് ഞാൻ പ്രവർത്തനം ചെയ്യുന്നത്, ആ രീതിയിലാണ് എൻ്റെ ആ അവബോധം രൂപീകരിക്കപ്പെടുന്നത്. അവബോധത്തിനനുസരിച്ച് കർമ്മങ്ങൾ ഞാൻ ചെയ്യും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും അവബോധത്തെ ശുദ്ധമായി വെക്കാൻ ശ്രമിക്കണം. അതുകൊണ്ടാണ് കൃഷ്ണാവബോധം. നമ്മുടെ അവബോധത്തിൽ എപ്പോഴും കൃഷ്ണനെ നിറയ്ക്കണം. കൃഷ്ണനെ നിറച്ചാൽ നമ്മുടെ ഉപബോധ മനസ്സിലും കൃഷ്ണനായി തീരും. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്, ഈ കാര്യം പറയുന്നത്. അതേപോലെ ഇപ്പൊ ഒരു ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവാത്മാവ് എപ്പോഴും എന്താണ്? ജീവാത്മാവിന് എന്താണ്? ഭഗവാന്റെ സാമീപ്യം കൊണ്ട്, ഭഗവാന്റെ സാമീപ്യത്താൽ എന്താണ് ഒരാൾക്ക് ജ്ഞാനിയാകാൻ കഴിയും. ഒരുപാട് ജ്ഞാനം കിട്ടും അല്ലെ. ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാകുമ്പോൾ ഭഗവാന്റെ സാമീപ്യം എങ്ങനെ നമുക്ക് കിട്ടുക? നമുക്ക് അർച്ചവിഗ്രഹ രൂപത്തിൽ ഭഗവാൻ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ നമുക്ക് ഓരോ ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ഭഗവാനെ ദർശിക്കാനും ആ രീതിയിൽ നമുക്ക് സേവനങ്ങൾ അനുഷ്ഠിക്കാനും കഴിയും. അപ്പൊ എന്താണ്? നമുക്ക് ഒരു ആനന്ദം അനുഭവിക്കാനും കഴിയും. അതാണ് സച്ചിദാനന്ദം. അതാണ് ഭഗവാനെ നമ്മൾ എന്ത് പറയാ? സച്ചിദാനന്ദ വിഗ്രഹം എന്ന് പറയും. എന്താണ്? സത് ചിത് ആനന്ദ. ഭഗവാൻ എന്താ പറയാ? സച്ചിദാനന്ദ. സത്ത് എന്ന് പറയുമ്പോൾ എന്താണ്? ഇറ്റേണൽ എന്ന് പറയും. നമ്മൾ ശാശ്വതമായത്. സത്ത് എന്ന് പറയുമ്പോൾ ശാശ്വതമായത്. ചിത്ത് എന്ന് പറയുമ്പോൾ ജ്ഞാനം. ആനന്ദം. ആനന്ദം എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ്? ഇപ്പൊ സച്ചിത് ആനന്ദ എന്ന് പറയുമ്പോൾ എന്താണ്? അറിവിലൂടെ നമുക്ക് ലഭിക്കുന്ന ശാശ്വതമായ ആനന്ദം. അല്ലാതെ നമുക്ക് കിട്ടില്ല. നമ്മൾ പറഞ്ഞില്ല, ആനന്ദത്തിന്റെ പുറകിൽ എല്ലാവരും ഓടുന്നുണ്ട്, പക്ഷെ നമുക്ക് ആനന്ദം കിട്ടില്ല. കാരണം ആ ആനന്ദം ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും മാത്രമാണ് നമുക്കത് കിട്ടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ക്ഷേത്രജ്ഞയോരേവ അന്തരം ജ്ഞാനചക്ഷുഷാ ഭൂത പ്രകൃതി മോക്ഷം ച യേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും അതായത് ക്ഷേത്രം, അതിനെ അറിയുന്നവനും ക്ഷേത്രജ്ഞൻ തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനും ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവനാണ് പരമപദം പോകുന്നത്. അപ്പൊ ഇതാണ് ഭഗവാൻ പറഞ്ഞ ആർക്കൊക്കെ ഇപ്പൊ നമുക്ക് പരമപദം പ്രാപിക്കാൻ കഴിയും. അതായത് നമുക്ക് അറിയണം എന്താണ് ക്ഷേത്രം, അതായത് ഈ ശരീരം എന്താ, ആ ക്ഷേത്രജ്ഞൻ എന്താ, എന്താണ് അതിന്റെ ഉള്ളിൽ അധിവസിക്കുന്ന ആരാണ്? ക്ഷേത്രജ്ഞൻ. ആ രണ്ട് ക്ഷേത്രജ്ഞന്മാരുണ്ട്. അവരെന്താ, ആ തമ്മിലുള്ള ബന്ധം എന്താ, ശരീരത്തിനും ക്ഷേത്രജ്ഞനും ഉള്ള ബന്ധം എന്താ, ആ ജീവാത്മാവും പരമാത്മാവുമായിട്ടുള്ള ബന്ധം എന്താ, ഇതൊക്കെ നമുക്ക് എങ്ങനെ കാണണം?
നമുക്ക് ജ്ഞാനദൃഷ്ടി, അതാണ് ജ്ഞാന ചക്ഷുഷ എന്ന് നമ്മൾ പറയും. അതാണ് ശാസ്ത്രത്തിലൂടെ നമ്മൾ കാണാണ് ശാസ്ത്ര ചക്ഷുഷ, ജ്ഞാന ചക്ഷുഷ. ജ്ഞാനം കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ആ ജ്ഞാനത്തിന്റെ കണ്ണിലൂടെ നമ്മൾ ഇതൊക്കെ കാണാൻ കഴിയണം നമുക്ക്. എന്നിട്ട് അപ്പൊ എന്താണ് സംഭവിക്കുക? ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് എങ്ങനെ മുക്തി നേടാൻ കഴിയും? അതായത് ഭൗതിക പ്രകൃതി എന്ന് പറയുമ്പോൾ 3 ഗുണങ്ങളുണ്ട്. ഈ 3 ഗുണങ്ങളുടെ പിടിയിലാകാതെ ഞാൻ എങ്ങനെ ഇവിടെ കർമ്മം ചെയ്യണം, എങ്ങനെയാണ് ഞാൻ അകർമ്മം ചെയ്യുക, അകർമ്മം ചെയ്തുകൊണ്ട് എങ്ങനെ ഭഗവാനെ പ്രാപിക്കാം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ്, അങ്ങനെയുള്ള വ്യക്തിക്ക് ഭഗവാൻ പറയുന്നു മുക്തി ലഭിക്കും. അതായത് ഭഗവാന്റെ പരമപദമായ ഗോലോക വൃന്ദാവനം നമുക്ക് പ്രാപിക്കാൻ കഴിയും എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഒരാളുടെ അവബോധമാണ് എന്താണോ അതാണ് നമ്മുടെ ഓരോരുത്തരുടെയും പ്രവൃത്തികളായി തീരുന്നത്. അപ്പൊ അവബോധം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അവബോധമാണ് ഓരോരുത്തരുടെ പ്രവൃത്തികളെ തിരിക്കുന്നത്, ഓരോ വഴിക്ക് തിരിക്കുന്നതും അതനുസരിച്ച് കർമ്മഫലങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നതും പ്രവർത്തനങ്ങളാകുന്നതും എല്ലാം അവബോധത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ്. അപ്പൊ നമ്മൾ അവബോധത്തെ എപ്പോഴും ശുദ്ധീകരിച്ച് വെക്കണം. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതാണ് 13ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय. हरे कृष्ण हरे कृष्ण. സച്ചിദാനന്ദൻ എന്ന് പറഞ്ഞില്ലേ, സത്ത ചിത്ത ആനന്ദം. അതില് ചിത്തം എന്ന് പറഞ്ഞ